നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണരഘുനാഥാന്വിതാം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുറച്ച് സാങ്കേതിക പ്രോബ്ലം ഉണ്ടായിട്ടോ, സോറി. കുറച്ച് അത് കാരണം വൈകി. ഇപ്പോഴും പ്രോബ്ലം. പ്രണാമം മാതാജി. പ്രണാമം തന്നെ. ഓക്കെ പ്രണാമം. പക്ഷെ പ്രണാമം. പക്ഷേങ്കിൽ ഉണ്ടല്ലോ, ഇവിടെ നമുക്ക് ഷെയർ ചെയ്യാനുള്ള ഭാഗം കിട്ടുന്നില്ല. ഹരേ കൃഷ്ണ. എന്ത് ചെയ്യും? കൃഷ്ണ. നമ്മള് 9-ാമത്തെ അധ്യായല്ലേ. എല്ലാരും മ്യൂട്ട് ചെയ്യണേ. वही तो बात है ना. ഹരേ കൃഷ്ണ. സ്ക്രീൻ കാണുന്നുണ്ടോ മാതാജി? ഉണ്ട് മാതാജി. കാണുന്നുണ്ട്. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീ പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് കഴിഞ്ഞ അധ്യായത്തില് 8-ാം അധ്യായത്തില് നമ്മൾ കണ്ടു, മരണസമയത്ത് നമ്മൾ എന്താണോ സ്മരിക്കുന്നത്, അടുത്ത ജന്മം നമ്മള് അതേ ഭാവത്തിൽ ജനിക്കും
എന്ന്. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ദേഹം വെടിയുന്നവര് ഭഗവാന്റെ അടുത്തെത്തും എന്ന് നമ്മൾ മനസ്സിലാക്കി അല്ലേ. അപ്പോ തുടർച്ചയായിട്ട് ഭഗവത് സേവനം ചെയ്യാം, മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിക്കാം. അങ്ങനെ സാധിക്കുന്ന ഒരു ഭക്തന് എളുപ്പം ഭഗവാനെ പ്രാപിക്കാം എന്ന് നമ്മൾ കണ്ടു. ഹരേ കൃഷ്ണ. അപ്പോ പല യോഗങ്ങളുണ്ട് പറഞ്ഞു അല്ലെ. കർമ്മയോഗം, ജ്ഞാനയോഗം, പിന്നെന്താ അഷ്ടാംഗ യോഗം, ഭക്തിയോഗം. ഏറ്റവും ഈസി ആയിട്ടുള്ള പ്രോസസ്സ് ഭക്തിയോഗം തന്നെയാണ് എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. അപ്പൊ ഭഗവത്ഗീതയിലെ ഏറ്റവും മഹനീയമായിട്ടുള്ള അധ്യായമായിട്ടുള്ള ആ രാജവിദ്യ, രാജഗുഹ്യയോഗം എന്നുള്ള ആ അധ്യായമാണ് ഈ 9ാമത്തെ അധ്യായം. അതിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇപ്പൊ 3 നിലവാരത്തിലുള്ള രഹസ്യമുണ്ട് ഭഗവത്ഗീതയില്. ഗുഹ്യതമമായിട്ടുള്ള ജ്ഞാനം ഭഗവാൻ നമുക്ക് തരുന്നത്. രഹസ്യം, രഹസ്യതരം, രഹസ്യതമം, അങ്ങനെ. ഇതിപ്പോ ഇവിടെ ഈ 9ാം അധ്യായത്തിലെ ടോപ്പ് മോസ്റ്റ് സീക്രട്ട് ആണ്. ഹൈലി കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ആ അറിവാണ് ഭഗവാൻ ഇവിടെ നമുക്ക് വിവരിച്ചു തരാൻ പോകുന്നത്. ഭഗവാനെ കുറിച്ചുള്ള രഹസ്യം തന്നെയാണ് ഇത്. ആർക്കൊക്കെ മനസ്സിലാവും, ആർക്കൊക്കെ മനസ്സിലാവില്ല എന്നൊക്കെ ഭഗവാൻ ഈ അധ്യായത്തില് പറയും. ഭഗവാന്റെ യോഗശക്തിയെ കുറിച്ച് പറയുന്നുണ്ട്. ഭൗതിക ലോകത്തില് ആരാണ് മൂഢൻ, ആരാണ് മഹാത്മാവ്, പിന്നെ ഭഗവാനെ ആരാധിക്കുന്നത് എങ്ങനെ എന്നൊക്കെ നമുക്കിവിടെ ഭഗവാൻ പറഞ്ഞു തരും. ഭഗവാൻ മാത്രല്ല, ഈ അധ്യായത്തിന്റെ ഒടുവില് ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത് പ്രാപ്തിക്കായിട്ട് 4 കാര്യങ്ങളെ നമ്മൾ ചെയ്യണ്ടു. ഏറ്റവും ഈസി ആയിട്ടുള്ള 4 കാര്യങ്ങള് ഭഗവാൻ അതും പറഞ്ഞു തരുന്നുണ്ട്. അപ്പോ കിങ് ഓഫ് നോളജ് ആണ് രാജവിദ്യ എന്ന് പറഞ്ഞ കിങ് ഓഫ് നോളജ്. അതാണ് ഇവിടെ ഭഗവാൻ വിവരിക്കാൻ പോകുന്നത്. ശ്ലോകം 1ന്റെ ആശയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു ഭക്തൻ ഭഗവാനെ കുറിച്ച് എത്രയേറെ കേൾക്കുന്നുവോ അത്രയേറെ ബോധവാനായി തീരും. ഭക്തന്മാരുടെ സത്സംഗത്തിലൂടെ തന്നെ കുറിച്ചുള്ള ശാസ്ത്രം മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തി അവർക്ക് അദ്ദേഹം നൽകുന്നു. ഭഗവാനെ കുറിച്ച് കേൾക്കണം നമ്മൾ അല്ലെ. ഭഗവാനെ നമ്മൾ നേരിൽ കണ്ടിട്ടില്ല. ഭഗവാനെ കുറിച്ച് കേട്ടിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്രയും നമ്മൾ ബോധവാനായി തീരും. അപ്പൊ ഭക്തന്മാരുടെ കൂടെ ഈ ഭഗവത് ശാസ്ത്രമൊക്കെ മനസ്സിലാക്കണം നമ്മൾ. അതിനുള്ള ബുദ്ധിയും ഭഗവാൻ തന്നെ നമുക്ക് നൽകാണ് ചെയ്യണം. ഭഗവാൻ നമുക്ക് കൃപ ചൊരിഞ്ഞാൽ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാവുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭഗവാനെ കുറിച്ച് ഒന്നുമേ അറിയാൻ സാധിക്കില്ല. കൃഷ്ണനെ പറ്റി അതീവ രഹസ്യമായ ജ്ഞാനമുള്ള ഒരാൾ സ്വാഭാവികമായും ഇന്ദ്രിയാതീതനായിരിക്കും. അതുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുകയാണെങ്കിലും അയാൾക്ക് ഭൗതിക ക്ലേശങ്ങൾ ഉണ്ടാവില്ല. ഭഗവാനെ പറ്റിയുള്ള അറിവുണ്ടെങ്കിൽ അല്ലെ, ഈ പ്ലാറ്റ്ഫോമിന്ന് ഇപ്പൊ ഈ മെറ്റീരിയൽ പ്ലാറ്റ്ഫോമിന്ന് നമ്മൾ സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിലേക്ക് കയറിയിട്ടുണ്ടാവും. അങ്ങനെ കയറിയാൽ മാത്രമേ ഭക്തിയുത സേവനം നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഭക്തിയുത സേവനം എന്ന് പറഞ്ഞത് ആധ്യാത്മികമാണ്, ആത്മീയമാണ്. ഇന്ദ്രിയാതീതനായ ഒരാൾക്കാണ് അതിന് സാധിക്കുള്ളൂ. 1ാം ശ്ലോകത്തിൽ ഒരു സവിശേഷതയുണ്ട്. ഇതം ജ്ഞാനം എന്ന് പറയുന്നുണ്ട്. ഈ അറിവ് എന്നതുകൊണ്ട് ശുദ്ധമായ ഭക്തിയുത സേവനത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ശുദ്ധമായ ഭക്തിയുത സേവനം ഒരു ഭക്തന് എപ്പോഴാ ചെയ്യാൻ കഴിയുക? ആധ്യാത്മിക തലത്തിലേക്ക്, ആ സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിലേക്ക് വന്നു കഴിയുമ്പോഴാണ് ചെയ്യാൻ സാധിക്കുന്നത്. 2ാമത്തെ ശ്ലോകം നല്ല പ്രധാനപ്പെട്ട ഒരു ശ്ലോകാണ്. രാജവിദ്യ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണിത്. പ്യുവറാണ് അല്ലെ. അത് രഹസ്യതമമാണ്, മാത്രല്ല വളരെ പ്യുവറായതാ. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. ഇത് ഈ ഭക്തിയുത സേവനമാണ് അല്ലെ ഭഗവാൻ പറയുന്നത്. രഹസ്യതമമായ അറിവ് അത് നേരിട്ട് ആത്മസാക്ഷാത്കാരത്തിലേക്ക് നമ്മളെ നയിക്കുന്നതാണ്. ധർമ്മത്തിന്റെ പരിപൂർണതയാണ്, മാത്രല്ല ശാശ്വതമാണ്. സന്തോഷത്തോടെ, സുസുഖം എന്നാ ഇവിടെ പറഞ്ഞേക്കണേ, സുസുഖം കർത്തുമവ്യയം. അപ്പൊ സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്, ശാശ്വതവുമാണ്. അപ്പൊ ഈ ഭക്തിയുത സേവനം എങ്ങനെ അനുഷ്ഠിക്കണം അതൊക്കെ നമ്മൾ അറിയണം. ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന അറിവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ഈ അതീന്ദ്രിയ ജ്ഞാനം അത്യന്തം രഹസ്യമാണ്. അപ്പൊ എന്തൊക്കെ തമ്മിലുള്ളതാ നമ്മളിപ്പോ കാണാൻ പോണത്?
നമ്മുടെ ശരീരവും ആത്മാവും തമ്മിലുള്ള അറിവുകള്. ആത്മാവിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിലേ ശരീരത്തിന് വിലയുള്ളൂ. എങ്കിലും സർവപ്രധാനമായ ആത്മാവിനെ കണക്കിലെടുക്കാതെ ജനങ്ങൾ ശാരീരിക ആവശ്യങ്ങൾക്ക് ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്നു. ഈ ആത്മാവ് അതുണ്ടെങ്കിലേ ഈ ജഡശരീരത്തിന് പ്രവർത്തനക്ഷമമാവാൻ പറ്റുള്ളൂ, അല്ലെ? പ്രജ്ഞ, അവബോധം, ചേതന, അങ്ങനെയൊക്കെ പലതും വാക്കുകൾ പറയും. ദേഹി എന്നൊക്കെ ഭഗവാൻ നമുക്ക് പല വാക്കുകളായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ആത്മാവിന്റെ പേര് ജീവൻ, അല്ലെ? ജീവാത്മാവ്, അങ്ങനെയൊക്കെ പറയും. അപ്പോ ഈ സർവപ്രധാനമായിട്ടുള്ളത് ആത്മാവാണ് ശരീരത്തില്, അല്ലാണ്ട് ഈ ജഡശരീരമല്ല പ്രധാനമായിട്ടുള്ളത്. പക്ഷേ ജനങ്ങൾക്ക് ഈ ആത്മാവിനെ കുറിച്ച് ഒന്നുമേ അറിഞ്ഞുകൂടാ, അല്ലെ? അതിനെ കണക്കിലെടുക്കാതെ ഈ ശരീരപുഷ്ടി മാത്രം, അല്ലെ? ബ്യൂട്ടി പാർലറിലൊക്കെ പോയി നല്ല ഭംഗിയൊക്കെ ആക്കും. ആത്മാവിനോ ഒരു പോഷണവും ഇല്ല, അല്ലെ? അങ്ങനെയാ ഇപ്പോഴുള്ള ആൾക്കാർ ജീവിക്കണത്. ആത്മാവ് ശരീരത്തിൽ നിന്ന് ഭിന്നനാണെന്നും അത് ദേഹം ഉപേക്ഷിച്ച ശേഷം ശൂന്യതയിൽ വ്യക്തിത്വമില്ലാതെ നിലനിന്നു പോരുന്നുവെന്നും ചിലർ വിശ്വസിക്കുന്നു. എന്നാൽ അത് സത്യമതല്ല. അപ്പൊ ആത്മാവ് മരിക്കുന്നതോടുകൂടി പിന്നെ ആത്മാവൊന്നും ഇല്ല എന്നൊക്കെ കരുതണവരുണ്ട്, അല്ലെ? അത് ശരിയല്ല. ബീജരൂപേണയുള്ള പാപങ്ങളുണ്ട്. ആ ഫലങ്ങൾ അത്രേ നാം അനുഭവിക്കുന്ന സുഖദുഃഖങ്ങൾ. എന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മള് ഈ പാപമൊക്കെ ചെയ്യുമ്പോ അപ്പോഴല്ല, അപ്പോൾ തന്നെ ചിലപ്പോ അതിന്റെ ഫലം അനുഭവിച്ചു എന്ന് വരില്ല, അല്ലെ? നമ്മളൊക്കെ അറിയാം. ഇപ്പൊ ധൃതരാഷ്ട്രര് 50 ജന്മങ്ങൾ കഴിഞ്ഞിട്ട് അനുഭവിക്കേണ്ടി വന്നു. ആ കഥ അറിഞ്ഞൂടെ? അറിയാമോ? അറിയാം. പക്ഷികളെ കൊന്നതിന്റെ, അതന്നെ, പക്ഷികളുടെ മുട്ട അതെ. മുട്ട നശിപ്പിച്ചുകൊണ്ട് 100 മുട്ട നശിപ്പിച്ചുകൊണ്ട് 100 മക്കൾ മരിച്ചു. അത് 50 ജന്മം മുമ്പാട്ടോ ചെയ്തത്. പക്ഷെ ഇപ്പോഴാ അനുഭവിക്കണേ. അതെന്തുകൊണ്ടാ? ആ പാപഫലം ഉണ്ടല്ലോ, അത് ബീജരൂപേണ അവിടെ കിടക്കും. അത് എപ്പോഴാ പരിപക്വമാവുക എന്ന് അറിയില്ല. അത് പരിപക്വമായിട്ട് വരുമ്പോ അത് നമ്മുടെ പ്രാരബ്ധമാവണു, നമ്മൾക്ക് അനുഭവിക്കാറാവണു. ഇപ്പോ ഈ വിത്ത് പൊട്ടി മുളയ്ക്കുന്ന പോലെയാന്നാ പറയാ ഈ പാപഫലങ്ങൾ നമ്മളുടെ അനുഭവത്തിൽ വരണമെങ്കിൽ. ഇപ്പോ നമ്മളൊരു എന്താ പറയുക, ചീരവിത്തോ അല്ലെങ്കിൽ ഒരു മുളകിന്റെ വിത്തൊക്കെ പാവിയുണ്ടെങ്കിൽ അതൊരു 2-3 ദിവസത്തിൽ അത് മുളച്ചു വരും, അല്ലെ? പക്ഷെ ഒരു ആൽമരത്തിന്റെ ഒരു വിത്ത്, ഒരു തരി പോലെ ഉണ്ടാവുള്ളൂ ആൽമരത്തിന്റെ വിത്ത്. അത് നമ്മൾ കുഴിച്ചിട്ടാൽ ചിലപ്പോ മാസങ്ങളോളം പിടിക്കും അത്രേ അത് മുളച്ചു വരാന്. അതുപോലെയാണ് ഈ പാപഫലങ്ങള്. അത് എപ്പോഴാണോ അനുഭവ വേദ്യമാവുക എന്ന് പറയാൻ പറ്റില്ല. അത് ആപേക്ഷികമാണ്. ഓരോ പാപത്തിന് ഓരോ തരത്തിലാണ് അനുഭവ വേദ്യമാകുന്നത്. ചിലപ്പോ 50 ജന്മം കഴിഞ്ഞിട്ട് 100 ജന്മം കഴിഞ്ഞിട്ടൊക്കെ തന്നെ ചിലപ്പോ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അങ്ങനെയാണ് നമ്മളിപ്പോ സുഖം ദുഃഖം ഒക്കെ ആയിട്ട് നമ്മൾ ഈ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടല്ലോ. അതൊക്കെ നമ്മൾ ഈ ജന്മത്തിലത്തെ അല്ല, മുമ്പത്തെ എപ്പോഴത്തെയൊക്കെയോ ജന്മത്തിലത്തെയാണ് നമ്മൾ അനുഭവിക്കേണ്ടി വരിക. നേരിട്ട് തന്നെ ഫലങ്ങൾ ദൃശ്യമാകത്തക്ക വിധം അത്രയും കുറ്റമറ്റത്താണ് ഭക്തിയുത സേവനം. എന്നാലോ ഈ എത്രയോ നമ്മുടെ ഒരു കുന്നുപോലെ നമ്മുടെ പാപഫലങ്ങൾ ഉണ്ടായിക്കോട്ടെ, നമ്മള് ഭക്തിയുത സേവനത്തിൽ വന്നു കഴിഞ്ഞാല് നമ്മുടെ എല്ലാ പാപങ്ങളും നിർമാർജനം ചെയ്യപ്പെടും. എല്ലാം നമ്മൾ കൃഷ്ണാവബോധത്തിൽ വരിക, ഡിവോഷണൽ സർവീസിൽ മുഴുകുക, അത്രയും നമ്മൾ ചെയ്യണ്ടു. അപ്പൊ കോടി ജന്മങ്ങളിലെ പോലും പ്രാരബ്ധങ്ങള് ഇല്ലാണ്ടാവും. ആത്മീയ ജീവിതത്തിലെ ഈ പുരോഗതിക്ക് ഏതെങ്കിലും വിധത്തിലുള്ള മുൻകാല വിദ്യാഭ്യാസമോ യോഗ്യതകളോ ആവശ്യമില്ല. യൂണിവേഴ്സിറ്റി ഡിഗ്രി വേണോ ഭക്തി ചെയ്യാൻ? ഒന്നും ആവശ്യമില്ല, അല്ലെ? ട്രിപ്പിൾ PhD വേണം എന്ന് പറയോ? ഇല്ല. ഭക്തിക്ക് എന്ത് വേണം? ഭഗവാനിലെ ദൃഢമായിട്ടുള്ള വിശ്വാസം ഉണ്ടാവുക, ഭഗവാനിലെ ശ്രദ്ധ ഉണ്ടാവുക, ഭഗവാനെ കുറിച്ച് അറിയണം, ഭഗവാന് പ്രസന്നതയ്ക്കായിട്ട് എല്ലാം കർമ്മം ചെയ്യണം. അങ്ങനെയുള്ള ഒരു ചിന്ത മാത്രം മതിയല്ലേ ആത്മീയ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവാൻ? അപ്പോ ഹൃദയത്തിൽ നിന്ന് ക്ഷുദ്രഭാവങ്ങളെല്ലാം ഒഴിയുമ്പോൾ ഈശ്വരൻ ആരെന്ന് ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് കൃഷ്ണാവബോധ പ്രക്രിയ. ക്വാളിഫിക്കേഷൻ എന്താ വേണ്ടത്? മനസ്സിലെ മാലിന്യങ്ങളൊക്കെ ഒഴിഞ്ഞു പോണം, അല്ലെ? ഹൃദയത്തിൽ നിന്ന് ക്ഷുദ്രഭാവങ്ങളൊക്കെ ഒഴിഞ്ഞു പോണം. അപ്പോഴാണ് ഭഗവാനെ കുറിച്ച് അറിയാനും മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയാൻ കൂടുതൽ കേൾക്കണം, അല്ലെ? ഭക്തന്മാരുടെ സത്സംഗത്തിലൊക്കെ പോയിട്ട്, അതുപോലെ ശാസ്ത്രത്തിൽ നിന്ന് ഗുരുവിൽ നിന്നൊക്കെ പഠിച്ചറിഞ്ഞ് പിന്നെ നമുക്ക് ഭഗവാനില് വിശ്വാസം ഉണ്ടാവും, ഭഗവത് സേവന നിരതരാവും നമ്മൾ. അങ്ങനെ നമ്മൾ പാപമൊക്കെ എല്ലാ കൽമഷങ്ങളും ഒഴിഞ്ഞ് നമ്മൾ പ്യുവർ ഡിവോട്ടി ആവണം.
മൂന്നാമത്തെ ശ്ലോകം. അശ്രദ്ധധാന പുരുഷ ധർമ്മസ്യാസ്യ പരം തപ അപ്രാപ്യ മാം നിവർത്തന്തേ മൃത്യു സംസാരവത്മനി. ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തും. ഈ ഭക്തിയുത സേവനോ ഭഗവാന് വേണ്ടി പ്രവർത്തിക്ക്, അതൊന്നും നടക്കണ കാര്യമല്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും അല്ലെ. അവർക്ക് ഭഗവാനെ പ്രാപിക്കാനും പറ്റില്ല. അതുകൊണ്ട് അവര് ഈ ഭൗതിക ലോകത്തിൽ ഇങ്ങനെ ആ സൈക്കിൾ ഉണ്ട് അല്ലെ, ജനിമൃതി ചക്രം, ആ ചക്രത്തിൽ ഇങ്ങനെ കറങ്ങിക്കോട്ടെ. അവിശ്വാസികൾക്ക് ഭക്തിയുതമായ സേവന കർമ്മത്തിൽ ഏർപ്പെടാൻ കഴിയില്ല എന്നാണ് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നത്. വിശ്വാസമാകട്ടെ ഭക്തന്മാരുടെ സമ്പർക്കത്തിൽ നിന്നുളവാകേണ്ടതാണ്. എത്ര മഹാപാപിയാണെങ്കിലും ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടിയാല് ചിലപ്പോ ആ നിമിഷം തന്നെ അവരുടെ ജീവിതത്തിൽ ടേണിംഗ് പോയിന്റ് ആവും. സാധുസംഗേ സർവശാസ്ത്ര ഹോയ്, ലവമാത്ര സാധുസംഗേ സർവസിദ്ധി ഹോയ്. നമുക്കറിയാം അല്ലെ, ലവമാത്രം 1/12 സെക്കൻഡ്സ് ഒരു മഹാത്മാവിനെ കണ്ടുമുട്ടാൻ ഭാഗ്യം ഉണ്ടായാൽ തന്നെ നമ്മൾ ഏത് വിശ്വാസം ഇല്ലാത്ത ആളും ചിലപ്പോ ഭക്തിയിലേക്ക് വരും. എന്താണ് വിശ്വാസം? ഭഗവാൻ കൃഷ്ണനെ സേവിക്കുന്നത് കൊണ്ട് പരിപൂർണത നേടാൻ കഴിയുമെന്ന ഉറച്ച ബോധം തന്നെയാണ് വിശ്വാസം. ഇതൊരു ക്വസ്റ്റ്യനാ അല്ലേ? എന്താ വിശ്വാസം? ഭഗവാൻ കൃഷ്ണനെ സേവിക്കുന്നത് കൊണ്ട് പരിപൂർണത നേടാൻ കഴിയും എന്നുള്ള ആ ഉറച്ച ബോധം ഉണ്ടല്ലോ, അത് തന്നെയാണ് വിശ്വാസം. വൃക്ഷത്തിന്റെ വേരുകളിൽ വെള്ളം ഒഴിക്കുന്നത് കൊണ്ട് അതിന്റെ കൊമ്പുകളും ചില്ലകളും ഇലകളും സംതൃപ്തി അടയുന്നു. കൃഷ്ണാവബോധ പ്രവർത്തകരിൽ 3 തരക്കാരുണ്ട്. ഇവിടെ ഇപ്പൊ വൃക്ഷത്തിന്റെ പറഞ്ഞത് എന്തിനാ? ഭഗവാൻ കൃഷ്ണനെ സേവിച്ചാ മതി, ബാക്കി ദേവതമാരും എല്ലാ പേരും ലോകം മുഴുവൻ തൃപ്തരാവും. അപ്പോഴ് അതാണ്. മയാ തദമിദം സർവം ജഗദവ്യക്തമൂർത്തിന മത്സ്ഥാനി സർവഭൂതാനി നജാഹം തേഷു അവസ്ഥിത. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ പറയാണ്, ഈ അവ്യക്ത രൂപത്തിലാണ് ഈ പ്രപഞ്ചമെമ്പാടും ഞാനുണ്ട്. ഭഗവാൻ അതിന്റെ സൂചനകൾ നമുക്ക് തന്നില്ലേ? രസോഹം അപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോ. പ്രണവ അല്ലേ, പ്രണവത്തിലുണ്ട്, വെള്ളത്തിലുണ്ട്, എല്ലാത്തിലും ഉണ്ട് ഭഗവാനുണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ അവ്യക്തമായ രൂപത്തിലാണ്. നമ്മളത് അനുഭവിച്ചറിയണം. ഒരു ഭക്തൻ അത് കണ്ട് മനസ്സിലാക്കി നമ്മൾ അനുഭവിക്കണം. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഭഗവാന് നിലനിൽക്കാൻ ഈ സർവഭൂതങ്ങളൊന്നും വേണ്ട, എല്ലാം ഭഗവാനിലാണ് നിലനിൽക്കുന്നത് അല്ലെ. പക്ഷെ ഭഗവാൻ അതിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഭഗവാൻ എല്ലാ പ്രപഞ്ചമെമ്പാടും അവ്യക്തമായിട്ട് വ്യാപിച്ചു നിൽക്കുന്നുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നാമം, യശസ്, ലീലകൾ മുതലായവ ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്ക് വിഷയീഭവിക്കുന്നില്ല. പരിശുദ്ധ ഭക്തിയോടെ ശരിയായ മാർഗനിർദ്ദേശത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്കേ അദ്ദേഹത്തെ അറിയാൻ കഴിയൂ. ഭഗവാൻ ഗോവിന്ദനോടുള്ള അതീന്ദ്രിയ പ്രേമത്തെ വളർത്തിയെടുത്ത ഭക്തന് അദ്ദേഹത്തെ തന്റെ ഉള്ളിലും പുറത്തും ഒരുപോലെ എപ്പോഴും കാണാൻ കഴിയും. എന്താണ് പറയണേ? ഇപ്പോ ഭഗവാന്റെ നാമം വേറെയല്ല അല്ലേ, ഭഗവാന്റെ യശസ് നമ്മൾ വായിച്ചറിയുന്നുണ്ട്. നമുക്ക് അല്ലാണ്ട് ഭഗവാന്റെ ഒപ്പം നമ്മൾ ജീവിച്ചിട്ടില്ലല്ലോ. ഭഗവാന്റെ ലീലകള്, ഭഗവാൻ അവിടെ മനുഷ്യ രൂപത്തില് ഇവിടെ അവതരിച്ചപ്പോ നടത്തിയ ലീലകള് അമാനുഷികമായ ലീലകള് തന്നെയായിരുന്നു അല്ലെ. അതൊക്കെ ഈ ഭൗതിക ഇന്ദ്രിയങ്ങൾക്കൊന്നും വിഷയീഭവിക്കുന്നവയല്ല. അപ്പൊ നമ്മളൊരു പരിശുദ്ധ ഭക്തന്റെ തലത്തിലേക്ക് നമ്മൾ വരുമ്പോൾ എങ്ങനെയാ നമ്മൾ ആ സ്റ്റേജിൽ നിന്ന് അല്ലെ, ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് മുകളിലേക്ക് കയറി, അപ്പോഴാണ് നമുക്ക് ഇതൊക്കെ ശരിയായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതിനൊരു ഗുരുവിന്റെ മാർഗനിർദ്ദേശം വേണം. അങ്ങനെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ഭഗവാനെ കുറിച്ച് പൂർണ്ണമായ അറിവ് ലഭിക്കും. ഇപ്പോ ഭഗവാനോടുള്ള പ്രേമത്തെ വളർത്തിയെടുത്തു കഴിഞ്ഞാലോ ആ ഭക്തന് പിന്നെ എവിടെയും, തൻ്റെ ഉള്ളിലും പുറത്തും എപ്പോഴും എവിടെയും ഭഗവാനെ എപ്പോഴും കാണാൻ സാധിക്കും. അഞ്ചാമത്തെ ശ്ലോകം. നമത്സ്ഥാനി ഭൂതാനി പശ്യമേ യോഗമൈശ്വരം ഭൂതഭൃന്നജ ഭൂതസ്ഥോ മമാത്മാ ഭൂതഭാവന. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല, എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉദ്ഭവസ്ഥാനം.
രഹസ്യതമമായ അറിവുകളാണ് ഭഗവാൻ പങ്കുവെക്കണേ നമ്മൾക്ക് അല്ലെ. ഇപ്പൊ പറയാണ്, സൃഷ്ടിജാലങ്ങൾ ഒന്നും എന്നിലല്ല സ്ഥിതി ചെയ്യണത്, പക്ഷെ സൃഷ്ടിജാലങ്ങൾക്കൊക്കെ നിലനിൽക്കാൻ ഭഗവാൻ വേണം. എന്റെ യോഗ പ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല. എല്ലാം ഭഗവാനിൽ നിന്നുണ്ടായതാണ്. ഭഗവാനാണ് എല്ലാത്തിന്റെയും സുപ്രീം മെയിൻറ്റെയിനർ, ഭഗവാനാണ് അല്ലെ. അപ്പോ അതാ പറയണേ, എല്ലാത്തിന്റെയും പരിപാലകൻ സർവവ്യാപിയാണ്. പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല താനും. ഭഗവാൻ അല്ല, ഈ ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉണ്ടായിരിക്കുന്നത്. ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. അഞ്ചാമത്തെ ഭൂഗോളത്തെ തോളിൽ ചുമന്നുകൊണ്ട് നിൽക്കുന്ന അറ്റ്ലസിന്റെ ചിത്രം പലരും കണ്ടിരിക്കും. ഭൂമണ്ഡലമാകുന്ന ഈ ഭാരം തോളിലെടുത്തുകൊണ്ട് അയാൾ നന്നേ ക്ഷീണിച്ചിട്ടുണ്ടെന്ന് തോന്നും. അങ്ങനെയുള്ള രൂപമല്ല ഒരു അറ്റ്ലസ് ചുമന്നുകൊണ്ട് നിൽക്കുന്ന ഒരാള് അല്ലെ. ഭൂഗോളത്തിന്റെ ഭൂഗോളത്തിനെയും അതുകൊണ്ട് നമ്മൾ അറ്റ്ലസ് എന്ന് വിളിക്കും. അങ്ങനെ ആ ഒരു രൂപമൊന്നും അല്ല കേട്ടോ ഭഗവാന്റേത്. നമ്മൾ അങ്ങനെ ചിന്തിക്കരുത്. അത്തരം രൂപം കൃഷ്ണന്റേതെന്ന് സങ്കല്പിക്കരുത്. എല്ലാം എന്നിൽ സ്ഥിതി ചെയ്യുന്നുവെങ്കിലും ഞാൻ അവയിലല്ല എന്നാണ് പറയുന്നത്. അപ്പോ എല്ലാം ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ അറിയാം. എന്താ കാരണം അങ്ങനെ പറയാൻ? ഭഗവാൻ സർവവ്യാപിയാണ്. പക്ഷെ ഭഗവാൻ അവയിലൊന്നുമല്ല സ്ഥിതി ചെയ്യണത്. ഭഗവാൻ അതൊന്നുമല്ല. ഭഗവാന്റെ വിശ്വവ്യാപ്തമായ രൂപമാണ് അല്ലെ. ഭഗവാന് അണുവിനേക്കാൾ അണു പോലെ ചെറുതാവാനും സാധിക്കും, വിശ്വവ്യാപ്തമായിട്ട് വലുതാവാനും സാധിക്കും. അപ്പൊ ഗ്രഹവ്യൂഹങ്ങൾ അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കുകയാണ്. ആ അന്തരീക്ഷമാകട്ടെ ഭഗവത് ശക്തിയുമാണ്. അതിൽ നിന്ന് ഭിന്നനാണ് ഭഗവാൻ. ഭഗവാന്റെ ആ ചർമ്മസുഷിരങ്ങളിൽ നിന്ന് അല്ലെ, കാരണോദകശായി വിഷ്ണുവിന്റെ ചർമ്മസുഷിരങ്ങളിൽ നിന്ന് അനേകമായിരം ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സ് ആണ് അല്ലെ വന്നുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ആ ഗ്രഹവ്യൂഹങ്ങളെല്ലാം തന്നെ അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കണു. അതെല്ലാം അതിന്റെ സ്ഥാനത്ത് നിലനിർത്തുന്നത് ഭഗവത് ശക്തി കൊണ്ടാണ്, ഭഗവാന്റെ ശക്തിയാണ്. പക്ഷെ ഇതിൽ നിന്നെല്ലാം ഭഗവാൻ ഭിന്നനാണ്. ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത പോലെയാണ്. കൃഷ്ണൻ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ആഗ്രഹിച്ചാൽ മാത്രം മതി. എങ്ങനെയാണ് ഇതെല്ലാം ചെയ്തതെന്ന് നമുക്ക് ഊഹിക്കാൻ കൂടി സാധിക്കാത്ത വിധത്തിൽ ഭംഗിയായി അത് നിർവഹിക്കപ്പെടും. അചിന്ത്യ ശക്തികളാണ് അല്ലെ ഭഗവാനുള്ളത്. അചിന്ത്യമാണ്. നമ്മൾക്കൊന്നും ചിന്തിക്കാൻ പോലും സാധിക്കാത്തത്ര ശക്തി വൈഭവമാണ് ഭഗവാന്. യഥാകാശസ്ഥിതോ നിത്യം വായു സർവത്ര ഗോമഹാൻ തഥാ സർവാണി ഭൂതാനി മസ്താനി തുപധാരയ. ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവസൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. ഇപ്പൊ ആകാശം എന്നിവിടെ പറയണത് സ്പേസ് എന്നാണ് കേട്ടോ. ഇവിടെ ഈ ഭഗവത്ഗീതയില് അല്ലെങ്കിൽ സാൻസ്ക്രിറ്റില് ആകാശം എന്ന് ഉദ്ദേശിച്ച ഈ നമ്മൾ കാണുന്ന ഈ നീലാകാശം എന്ന് മാത്രം ഉദ്ദേശിക്കരുത്. ഇപ്പൊ ആകാശം എന്ന് പറഞ്ഞാൽ സ്പേസ് എന്നാണ്. അപ്പൊ ഈ വായു എല്ലായിടത്തും ഉണ്ട് അല്ലെ. അവിടെ സ്ഥിതി ചെയ്യുമ്പോ തന്നെ ശക്തിയുള്ള കാറ്റായിട്ട് എല്ലായിടത്തും സഞ്ചരിക്കുന്നുണ്ട്. അതേപോലെ ഭഗവാൻ അല്ലെ, ഭഗവാനിലാണ് എല്ലാ സൃഷ്ടികളും എക്കാലത്തും വിശ്രമിക്കുന്നത്. അപ്പൊ ഭഗവാൻ എല്ലായിടത്തും ഉണ്ട് അല്ലെ. നമ്മൾ ആ ജീവജാലങ്ങളൊക്കെ ഇങ്ങനെ പ്രഭവത്തില് നമ്മൾ കാണാൻ സാധിക്കുന്നു എന്ന് മാത്രം. പക്ഷെ അതൊക്കെയും എല്ലാ കാലത്തും ഭഗവാനിൽ വിശ്രമിക്കുന്നുണ്ട്. പ്രഭവമാവുമ്പോ അത് പ്രകടമാവുന്നു, പ്രളയമാവുമ്പോഴത് ഇല്ലാതാവുന്നു. അത്രേ നമുക്കറിയുള്ളൂ. പക്ഷെ അതൊക്കെ ഭഗവാനിൽ വിശ്രമിക്കുന്നുണ്ട് എന്ന് നമ്മൾ അറിയാം. ഭീമമായ ഈ ഭൗതിക പ്രപഞ്ചം എങ്ങനെ ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നുവെന്ന് ഒരു സാധാരണ മനുഷ്യന് ഊഹിക്കാനാവില്ല അല്ലെ. ഈ ഭഗവാനിലോ ഇത്രയും വലിയ പ്രപഞ്ചം സ്ഥിതി ചെയ്യണേ എന്ന് ഒരാൾക്ക് ചിന്തിക്കാൻ പോലും സാധിക്കണില്ല അല്ലെ. ഭഗവാന്റെ ഹിതമനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടി പോലും ഇളകുന്നില്ല. ആ ഇച്ഛാശക്തിക്ക് അധീനപ്പെട്ടാണ് ഏതൊന്നിന്റെയും പ്രവർത്തനം. ജീവജാലങ്ങളുടെ സൃഷ്ടിയും സ്ഥിതി സംഹാരങ്ങളും നടക്കുന്നത് ഭഗവാന്റെ ശക്തിയാൽ തന്നെ. അപ്പോ എന്താ പറയണേ, ഇവിടെ ഒരു പുൽക്കൊടി പോലും ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചാണ് അനങ്ങുന്നത് അല്ലെ. അപ്പോ ഭഗവാന്റെ ആ ശക്തി വിശേഷം അത് അചിന്ത്യമാണ്. നമുക്ക് ഒരിക്കലും നമുക്ക് ചിന്തിച്ച് അതിനെ വിശകലനം ചെയ്ത് എടുക്കാനോ ഒന്നും സാധ്യമല്ല. വിസ്മയകരമായിട്ട് ഇതൊക്കെ കേട്ട് അറിയാൻ മാത്രമേ നമുക്ക്
സാധിക്കുള്ളൂ. 7. സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയേ പുനഃസ്ഥാനി കൽപാദൗ വിസൃജാമ്യഹം. കുതിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഒരു കൽപ്പ അവസാനം എന്ന് പറഞ്ഞാൽ അത് പ്രളയം എന്ന് പറയും അല്ലെ നമ്മള്. പിന്നെ കൽപ്പം തുടങ്ങുക എന്ന് പറയുമ്പോ പ്രഭവം. എല്ലാം ഇങ്ങനെ ഭവിക്കും, എല്ലാം ഉണ്ടായി വരും. ഇപ്പൊ പറയാണ് ഭഗവാൻ, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിലുണ്ടല്ലോ ഈ കാണുന്ന ഭൗതിക ആവിർഭാവങ്ങൾ ഉണ്ടല്ലോ, ഈ ഭൂമി, ഈ യൂണിവേഴ്സുകള്, പ്രപഞ്ചം എല്ലാം ഭഗവാനിൽ പ്രവേശിക്കും. പ്രളയം എന്ന് പറയും. അപ്പൊ പ്രളയത്തില് എല്ലാം ഭഗവാനിലാണ് വിശ്രമിക്കുക ചെന്നിട്ട്. പിന്നെ അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ പ്രഭവത്തില് അവയെ വീണ്ടും എന്റെ ശക്തിയാലെ സൃഷ്ടിക്കുകയാണ് ചെയ്യണത്. പ്രഭവം എല്ലാം, അപ്പൊ പ്രപഞ്ചം എല്ലാം ആക്റ്റീവ് ആവും അപ്പോഴ് അല്ലെ. അങ്ങനെ സൃഷ്ടിക്കുകയാണ് ഭഗവാൻ ചെയ്യണത്. ഇപ്പൊ ഭഗവാന്റെ ആ ശക്തി വിശേഷം ഒന്ന് ആലോചിച്ചു നോക്കൂ. ഹരേ കൃഷ്ണ. കൽപ്പ അവസാനം എന്നത് ബ്രഹ്മാവിന്റെ മൃത്യുവിനെയാണ് കുറിക്കുന്നത്. 1 നൂറ്റാണ്ട് നിലനിൽക്കുന്നതാണ് ബ്രഹ്മാവിന്റെ ജീവിതകാലം. അതിന്റെ ഓരോ പകലും ഭൂലോകവാസികളുടെ 430 കോടി സംവത്സരങ്ങൾ ഉൾക്കൊണ്ടതത്രേ. ഓരോ പകലാണ് ഇവിടെ പറയണേ, അല്ലാണ്ട് ആയുസല്ല അല്ലേ. 430 കോടി എന്നുള്ളത് ഞാനൊക്കെ വിചാരിച്ചു ഇത് ആയുസാവുന്ന് ബ്രഹ്മാവിന്റെ. ഇപ്പൊ ഇവിടെ പറയണേ ഓരോ പകല് ഭൂലോകവാസികളുടെ 430 കോടി സംവത്സരങ്ങൾ ഉൾക്കൊണ്ടതാണ്. അപ്പൊ അങ്ങനെ ഒരു പകല് രാത്രിക്കും ഇത്ര തന്നെ. അങ്ങനെ 100 ബ്രഹ്മവർഷം കഴിയുമ്പോഴാണ് ബ്രഹ്മാവിന്റെ ആയുസ്, മൃത്യു ഉണ്ടാവണം. ഒരു കൽപ്പം എന്ന് പറയണത് അതാണ്. അപ്പോ ആ കൽപ്പത്തിന്റെ കാലദൈർഘ്യം എത്രയാണെന്ന് നോക്കൂ. 100 വത്സരങ്ങൾ തികഞ്ഞ് ബ്രഹ്മാവ് മരണമടയുമ്പോൾ പ്രളയമുണ്ടാവും. ഭഗവാനിൽ നിന്ന് ആരംഭിച്ച ശക്തി അദ്ദേഹത്തെ തന്നെ പ്രാപിക്കുന്നു എന്നർത്ഥം. അപ്പൊ എന്താ പറയണേ, ഈ 100 ബ്രഹ്മവർഷം 100 കഴിയുമ്പോ ബ്രഹ്മാവ് മരണമടയുമ്പോൾ അപ്പോഴാണ് പ്രളയം ഉണ്ടാവുന്നത്. അപ്പോ ഭഗവാനിൽ നിന്ന് പ്രഭവത്തിലൂടെ എല്ലാം ഇങ്ങനെ ഭവിച്ചത്, ഉണ്ടായത് എല്ലാം പിന്നെ ആ ഭഗവാനെ തന്നെ പ്രാപിക്കും. ഭഗവാനിലേക്ക് തന്നെ അത് ചെന്ന് ചേരും എന്നാണ്. മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ട്. ഹരേ കൃഷ്ണ. 8. പ്രകൃതിം സ്വാമവഷ്ടഭ്യ വിസൃജാമി പുനഃ പുനഃ ഭൂതഗ്രാമമിമം കൃഷ്ണമവശം പ്രകൃതേർവശാത്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. എങ്ങനെയാ പ്രളയവും പ്രഭവവും ഒക്കെ ഉണ്ടാവണേ? എല്ലാം ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് മാത്രാണ്. ഭഗവാന് തോന്നണം അല്ലേ എപ്പോഴാ പ്രഭവം ഉണ്ടാക്കണ്ടേ, അപ്പോഴാണ് ഉണ്ടാവണത് അല്ലേ. പ്രപഞ്ച പ്രവർത്തനം മുഴുവനും ഭഗവാന്റെ അധീനതയിലാണ്. ഭഗവാനാണ് എല്ലാത്തിന്റെയും നിയന്താവ് അല്ലേ. എല്ലാ നിയന്ത്രണവും ഭഗവാന്റെ കയ്യിലാണ്. ഇപ്പൊ ഈ ആവിർഭാവ തിരോഭാവങ്ങള് അല്ലേ, ഈ കാണുന്ന പ്രപഞ്ച ആവിഷ്കാരത്തിന്റെ മുഴുവനും ആവിർഭാവ തിരോഭാവം എല്ലാം ഭഗവാൻ അറിഞ്ഞുകൊണ്ടാണ്. ഭഗവാന് മാത്രമാണ് അതിന്റെ കൺട്രോൾ ഉള്ളത്. ഭഗവാന്റെ അധമശക്തിയുടെ ആവിഷ്കാരമാണ് പ്രപഞ്ചം എന്നുള്ളത്. ബഹിരംഗ ശക്തി എന്ന് പറയും. ആ ശക്തി ആണ് ഭൗതിക പ്രപഞ്ചം ആവണത്. ഭഗവാന്റെ ആദി പുരുഷാവതാരമായ മഹാവിഷ്ണു കാരണസമുദ്രത്തിൽ കിടക്കുന്ന അദ്ദേഹത്തിന്റെ ഉച്ഛ്വാസങ്ങളിൽ നിന്നാണ് എണ്ണമറ്റ പ്രപഞ്ചങ്ങൾ ഉളവാകുന്നത്. അപ്പോ കാരണ സമുദ്രത്തില് മഹാവിഷ്ണു കിടക്കുമ്പോ പേര് കാരണോദകശായി വിഷ്ണു എന്നാവും. അപ്പൊ അവിടെ ആ ശ്വാസോച്ഛ്വാസങ്ങളിൽ നിന്നാണ് എണ്ണമറ്റ പ്രപഞ്ചങ്ങള് ഉണ്ടാവുന്നത്. യൂണിവേഴ്സ് എന്ന് പറയും അല്ലെ. ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സ് ആണ്, കുറച്ചൊന്നുമല്ല. ആ ഓരോ പ്രപഞ്ചത്തിലും ഗർഭോദകശായി വിഷ്ണുവിന്റെ രൂപത്തിൽ ഭഗവാൻ വീണ്ടും പ്രവേശിക്കുന്നു. നമ്മൾ ഗോലോക ചാർട്ട് കണ്ടപ്പോ അതൊക്കെ കണ്ടു അല്ലെ. അപ്പൊ ഓരോ പ്രപഞ്ചത്തിലും നമ്മൾ കണ്ടു ഒരു ഗർഭോദകശായി വിഷ്ണു ഉണ്ടാവും. ആ പ്രപഞ്ചത്തിലേക്ക് പ്രവേശിക്കും. എന്നിട്ട് അവിടെ നിന്നാണ് പിന്നെ ബ്രഹ്മാവ് ഉണ്ടാവണേ അല്ലെ. ആ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് അങ്ങനെ ബ്രഹ്മാവ് ഉണ്ടാവണു അല്ലെ. 14 ലോകങ്ങളൊക്കെ നമ്മൾ കണ്ടു. പിന്നെ ഈ ഓരോന്നോരോന്നായി സൃഷ്ടിക്കപ്പെടും. വിവിധ ജീവാത്മാക്കളുടെ വാസനകൾക്ക് അനുയോജ്യമായാണ് സൃഷ്ടി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ അതിൽ പെട്ടുപോകുന്നില്ല.
ഇപ്പോ ജീവാത്മാക്കളുടെ മുൻകാല കർമ്മവാസനകള്, അതുപോലെ ആഗ്രഹങ്ങള്, അതൊക്കെ അനുസരിച്ചിട്ട് ഭഗവാൻ അവർക്ക് അർഹമായ ഒരു തരത്തിലുള്ള ജീവിതമാണ് കൊടുക്കുന്നത്. അനുയോജ്യമായിട്ടുള്ള സൃഷ്ടിയാണ് ഉണ്ടാവുന്നത് അവിടെ. അപ്പൊ നമ്മളിപ്പോ മനുഷ്യ ശരീരത്തിലാണ്. ഇനി അടുത്തത് ഏത് ടൈപ്പാണെന്ന് നമുക്ക് അറിയില്ല ശരീരം കിട്ടണത്, അല്ലെ? അത് നമ്മുടെ കർമ്മവാസനകളും ആഗ്രഹങ്ങളും അനുസരിച്ച് ഭഗവാൻ നിശ്ചയിക്കും. ഇവർക്ക് അർഹതയുണ്ടോ, ഇവര് ആഗ്രഹിക്കണത് കൊടുക്കാൻ എന്ന് പറഞ്ഞിട്ടാണ് അത് നമുക്ക് കിട്ടുന്നത്. ന ച മാം താനി കർമാണി നിബധ്നന്തി ധനഞ്ജയ ഉദാസീനവദാസീന മസക്തം തേഷു കർമ്മസു. ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. ഉദാസീനൻ എന്ന് പറഞ്ഞാൽ ലേസി എന്നല്ല ഇവിടെ അർത്ഥം. ഇതിലൊന്നും ബന്ധന കാരണത്തിന് ഭഗവാനില്ല. ഒന്നിനും ഭഗവാന് ഇവിടെ നടക്കുന്നുണ്ട്, അല്ലെ? ഈ പ്രപഞ്ചത്തിൽ അനേക കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇതിലൊന്നും ഭഗവാന് ഒരു ബന്ധവുമില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. എല്ലാത്തിന്റെയും കൺട്രോള് ഭഗവാന്റെ കയ്യിലാണ്. പുൽക്കൊടി പോലും അനങ്ങുന്നത് ഭഗവാൻ അറിയാം. പക്ഷെ പറയണോ, ഞാൻ ഇതിലൊന്നും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുന്നു എന്ന് ഭഗവാൻ പറയാണ്. സൃഷ്ടിയിലെ ഭൗതിക ക്രിയകളിൽ ഉദാസീനനാണ് അദ്ദേഹം. ഉദാസീനത എന്ന വാക്ക് ഈ ഉപേക്ഷാഭാവത്തെ കുറിക്കുന്നു. പ്രകൃതി പ്രക്രിയകളുടെ ഓരോ സൂക്ഷ്മ അംശവും അദ്ദേഹത്തിന് അധീനമാണെങ്കിലും ഉദാസീനനെ പോലെയാണ് ഭഗവാന്റെ നില. എല്ലാം ഭഗവാന്റെ ആജ്ഞ അനുസരിച്ചാ നടക്കണത്. പക്ഷെ ഭഗവാൻ ഇത് ഒന്ന് നെവർ മൈൻഡാണ്. അതാണ് ഭഗവാന് ഷഡ ഐശ്വര്യങ്ങളുണ്ട് എന്ന് പറയും. അതില് ഭഗവാന് വൈരാഗ്യവും ഉണ്ട്, അല്ലെ? വൈരാഗ്യവും അതിൽ പെടും. ഒന്നിനോടും അസക്തനാണ്. ആസക്തി ഇല്ല. ഒന്നിനോടും ആസക്തി ഇല്ലാതെ അസക്തനായിട്ടാണ് നിലപാട്. ജീവാത്മാക്കൾ താങ്കളുടെ മുൻ കർമ്മങ്ങൾക്കനുസരിച്ച് വ്യത്യസ്ത ജീവഗണങ്ങളിൽ പിറവിയെടുക്കുന്നു. ഇക്കാര്യത്തിൽ ഭഗവാൻ ഒരിക്കലും ഇടപെടാറില്ല. കർമ്മം അനുസരിച്ച്. പിന്നെ ഭക്തരൊക്കെ, അല്ലെ? ഭക്തരുടെ ആഗ്രഹം ഭഗവാൻ നിറവേറ്റി കൊടുക്കുന്നുണ്ട്, അല്ലെ? ഇപ്പൊ ജീവാത്മാക്കളുടെ പ്രവൃത്തി, അല്ലെ, കർമ്മഫലം അനുസരിച്ച് അവർക്ക് വേറൊരു ശരീരം അവർക്ക് ലഭിക്കുകയാണ് അടുത്ത ജന്മത്തില്. ഈ ശരീരം ഉപേക്ഷിക്കുമ്പോ അവർക്ക് അടുത്ത ശരീരം ഏത് കിട്ടണം? അവരുടെ കർമ്മഫലം അനുസരിച്ചാണ് അത്. അപ്പൊ ഭഗവാൻ അതിൽ ഇടപെടാറില്ല. പിന്നെ ഭക്തന്റെ കാര്യത്തിൽ ഭഗവാൻ ഇടപെടും, അല്ലെ? ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ, അർഹമായത് സാധിച്ചു കൊടുക്കും. 10. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗദ്വിപരിവർത്തത്തെ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെ എല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമമനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. പറയാണ്, അർജുന, നീ അറിയണം, എന്റെ ഈ ശക്തിവിശേഷങ്ങൾ ഉണ്ടല്ലോ, ഈ ഭഗവാന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നാണ് ഈ പ്രകൃതി എന്ന് പറഞ്ഞു. ഭഗവാന്റെ ബഹിരംഗ ശക്തി എന്ന് പറയും, എക്സ്റ്റേണൽ പൊട്ടൻസി എന്നാ പറയാ. അത് ഈ ഭഗവാന്റെ ഈ ഒരു ശക്തിവിശേഷം ആണ് അത്, ഈ ഭൗതിക പ്രകൃതി. ഈ പ്രകൃതി ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് എല്ലാ ചരാചരങ്ങളെയും സൃഷ്ടിക്കുന്നത്. ഈ നിയമം അനുസരിച്ച് തന്നെ വീണ്ടും വീണ്ടും ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കുകയും സംഹരിക്കപ്പെടുകയും ഒക്കെ ചെയ്യണത്. എല്ലാം ഭഗവാന്റെ ശക്തി തന്നെയാണ്, ഭഗവാന്റെ എക്സ്റ്റേണൽ പൊട്ടൻസി ആണ്. ഭൗതിക ലോകത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം അകന്നാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നതെങ്കിലും അവയുടെ ആത്യന്തിക നിയന്ത്രണം അദ്ദേഹത്തിൻ്റെതാണെന്ന് ഇവിടെ പറയാണ്. ഇപ്പൊ ഭഗവാൻ സ്വധാമസ്ഥനാണ്, അല്ലെ? അവിടെ സ്വധാമസ്ഥനാണെന്നുണ്ടെങ്കിലും ഭഗവാൻ സർവ്വവ്യാപിയാണ്. എല്ലായിടത്തും ഭഗവാൻ ഉണ്ട് എന്ന് നമ്മളോട് പറഞ്ഞു, അല്ലെ? അകന്നാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും എല്ലാ ഭൗതിക ലോകങ്ങളുടെയും ഒക്കെ പ്രവർത്തനവും നിയന്ത്രണവും ഒക്കെ ഭഗവാന്റെ കൺട്രോളിൽ തന്നെയാണ് എന്നാണ് പറയണത്. ഭഗവാന്റെ കടാക്ഷമാത്രത്താൽ പ്രകൃതി ഗർഭത്തിൽ സർവ്വജീവഗണങ്ങളുടെയും ബീജാവാപം ചെയ്യുന്നു. ഭഗവാൻ ഒന്ന് നോക്കിയാ മതി, അത് മഹത്തത്വം എന്നൊക്കെ പറയണ അതാണ്. അതിന്റെയൊക്കെ കൺസെപ്റ്റിലേക്ക് നമ്മൾ വരും.
അപ്പോ ആ ഭഗവാൻ ഒന്ന് നോക്കിയാൽ മതി, എല്ലാം പ്രഭവത്തില് എല്ലാം ഇങ്ങനെ ഉണർന്നു വരികയാണ് ചെയ്യണത്. അപ്പൊ എല്ലാത്തിന്റെയും എല്ലാ ജീവഗണങ്ങളുടെയും ബീജാവാപം ഭഗവാന്റെ ആ ഒരു ഒറ്റ നോട്ടത്തിൽ നടക്കുകയാണ്. മുൻ ജന്മത്തിലെ ആഗ്രഹങ്ങൾക്കും പ്രവൃത്തികൾക്കും അനുസരിച്ചായിരിക്കും അവയോരോന്നും ഓരോ വർഗത്തിലും ആകൃതിയിലും പിറക്കുന്നത്. അപ്പൊ ആ ഓരോ ജീവികൾക്ക് എങ്ങനെയാ ശരീരം വേറെ വേറെ കിട്ടുന്നത്? മുൻ ജന്മത്തിലെ ആഗ്രഹങ്ങൾക്കും പ്രവൃത്തികൾക്കും അനുസരിച്ച് ഓരോന്നും ഓരോ വർഗത്തിലും ആകൃതിയിലും വന്ന് പിറക്കുകയാണ് ചെയ്യണത്. ഭൗതിക പ്രകൃതിക്ക് ഭഗവതാജ്ഞ അനുസരണ അല്ലാതെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ഈ ഭൗതിക പ്രകൃതിക്ക് ആരാ ആജ്ഞ കൊടുക്കണത്? ഭഗവാനാണ്. ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് മാത്രമാണ് ഈ ഭൗതിക പ്രകൃതിക്ക് ഈ ഇതുപോലെ സൃഷ്ടിയൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ. 11 അവജാനന്തി മാമൂഢ മാനുഷീം തനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂതമഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഇവിടെയും അല്ലെ, ഇവിടെയും മൂഢന്മാരുണ്ട്. അവരെ പോലെയുള്ളവരാണ് ഭഗവാന്റെ ആ സർവജ്ഞത്വം, ആ സർവേശ്വരത്വം അതൊന്നും മനസ്സിലാക്കാതെ നിന്ദിക്കും അല്ലെ. ശിശുപാലൻ, കംസൻ, അതുപോലെയുള്ള അല്ലെ ദുര്യോധനാദികള്, അങ്ങനെയുള്ള ആസുരി സ്വഭാവമുള്ളവരൊക്കെ ഭഗവാൻ ഇവിടെ മനുഷ്യ രൂപത്തിൽ ഇവിടെ അവരുടെ കൂടെ ഉണ്ടായിട്ട് പോലും അത് തിരിച്ചറിഞ്ഞില്ല അല്ലെ. കാലി ചെറുക്ക, യാദവ എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിക്കും അല്ലെ അവരൊക്കെ, ശിശുപാലനും അങ്ങനെയുള്ളവരൊക്കെ. അതാ ഇവിടെ പറയണേ, മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ആർക്കേ അറിയുള്ളൂ? ബുദ്ധിമാന്മാർക്ക് അല്ലെ, സുഹൃതികൾക്ക്, സജ്ജനങ്ങൾക്ക് അല്ലെ, അവർക്ക് ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കാൻ സാധിക്കും. ആ ഭഗവാന്റെ ആ ശ്രേഷ്ഠതമമായ സ്റ്റാറ്റസ് അവര് ശരിയായിട്ട് മനസ്സിലാക്കും. പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ നിയന്ത്രിക്കുന്ന ഭഗവാൻ വെറും ഒരു മനുഷ്യനാകാൻ വയ്യ. എങ്കിലും കൃഷ്ണനെ കരുത്തേറിയ ഒരു മനുഷ്യൻ എന്ന് മാത്രം കരുതുന്ന മൂഢന്മാർ പലരുമുണ്ട്. ഇപ്പോ ഇതൊക്കെ പറയുമ്പോ ഈ ഭഗവത്ഗീതയിലൂടെ ഈ അറിവൊക്കെ പകർന്നു കൊടുക്കുമ്പോ അവര് പറയും, ചിലര് പറയും അല്ലെ, ഭഗവാൻ വേറൊരു മനുഷ്യനല്ലായിരിക്കാം, ചിലപ്പോ കുറച്ച് പവർഫുൾ ആയ മനുഷ്യനായിരിക്കാം, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രത്യേകതയൊന്നും ഇല്ല എന്ന് പറയും. അർജുനന്റെ സഖാവായും കുരുക്ഷേത്ര യുദ്ധത്തിൽ ഏർപ്പെട്ട രാജതന്ത്രജ്ഞനായും മനുഷ്യരെ പോലെ അഭിനയിക്കുന്നു. എന്നാൽ ആ ശരീരം സച്ചിദാനന്ദമയമാണ്. അത് ആർക്കറിയാം? ഭഗവാനെ കുറിച്ച് അറിയുന്നവർക്ക് അറിയാം അല്ലെ. അല്ലാത്തവരോ ഇവൻ കാലി ചെറുക്കൻ, കൃഷ്ണൻ അല്ലെ യാദവൻ എന്ന് പറയും അല്ലെ. ഇപ്പൊ ഭഗവാൻ എല്ലാ ജോലിയും ചെയ്യാൻ ഭഗവാൻ ഒരു മടിയില്ല അല്ലെ. കാലിയെ മേയ്ക്കണോ, അത് ചാരിയറ്റ് ഡ്രൈവർ ആവണോ, അതും റെഡി അല്ലെ. അപ്പോ അർജുനന്റെ സഖാവായും കുരുക്ഷേത്ര യുദ്ധത്തിലെ രാജതന്ത്രജ്ഞനായും മനുഷ്യരെ പോലെ അഭിനയിക്കും. എന്നാൽ ഭഗവാന്റെ ശരീരം സച്ചിദാനന്ദമയം. കൃഷ്ണനെ വെറും ഒരു മനുഷ്യൻ എന്ന് കണക്കാക്കാൻ മൂഢന് മാത്രമേ കഴിയൂ. സത്ത്, ചിത്ത്, ആനന്ദം എന്നിവയുടെ പ്രതീകമാണ് കൃഷ്ണന്റെ ദിവ്യ ശരീരമെന്ന് അവർക്കറിയില്ല. ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ പ്രത്യക്ഷീഭാവമാണ് ഭൗതിക ലോകത്തിലേക്കുള്ള അവതാരം. ഭഗവാൻ ആ ശക്തി കൊണ്ട് ഭഗവാൻ എപ്പോഴും തോന്നണോ അപ്പോഴേ ഈ ഭൗതിക ലോകത്തേക്ക് പ്രത്യക്ഷപ്പെടാൻ പറ്റും. അതിനെയാണ് അവതാരം എന്ന് എല്ലാരും പറയണത്. ഭൗതിക ശക്തിയുടെ സ്വാധീന വലയത്തിൽ നിന്ന് രക്ഷപ്പെടാനാവുമെങ്കിൽ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ നിയന്ത്രിക്കുന്ന ഭഗവാന്റെ ശരീരം എങ്ങനെ നമ്മുടേതുപോലെ ഭൗതികമായ ഒന്നാവും? നമ്മൾ ജനിക്കുന്ന പോലെയല്ല ഭഗവാൻ അവതരിക്കുന്നത് അല്ലെ. ഈ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ശരീരം ഭൗതികമല്ല. നിരാകാരവാദികൾക്കും സാകാരവാദികൾക്കും ഇടയിൽ ഒരു വിവാദ വിഷയമാണ് ഭഗവാന്റെ മനുഷ്യരൂപത്തിലുള്ള ഈ അവതാരം. ഇപ്പൊ രണ്ടു കൂട്ടരും, ഇപ്പൊ ഇംപേഴ്സണലിസ്റ്റ് ഉണ്ടാവും, പേഴ്സണലിസ്റ്റ് ആയിട്ടുള്ളവര്, രണ്ടു കൂട്ടരുടെയും ഇടയിൽ ഇതൊരു വിവാദം തന്നെയാണ്. ഭഗവാൻ എങ്ങനെയാണ് മനുഷ്യരൂപത്തിൽ ഇവിടെ അവതരിക്കണേ എന്നുള്ളത് അവരവിടെ വിവാദമൊക്കെ ചെയ്ത് അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഭഗവാൻ പറഞ്ഞു തരണത് അത് ഉൾക്കൊണ്ട് നമുക്ക് ജീവിച്ചാൽ മതി. അപ്പോഴും നമ്മൾ ശ്രേയസിലെത്തും. അവരിങ്ങനെ അവിടെ വാദിച്ചും ജയിച്ചും അല്ലെ ഒക്കെ ചെയ്ത് ദണ്ഡ അനുഭവിച്ച് അവിടെ ഇരിക്കട്ടെ. ക്ഷേത്രത്തിലുള്ള ശ്രീ ഭഗവാന്റെ അർച്ചനാമൂർത്തിയെ മാത്രം ആരാധിക്കുകയും മറ്റു ജീവജാലങ്ങളെ അവഗണിക്കുകയും ചെയ്യുന്ന കനിഷ്ഠ ഭക്തന്റെ വിഗ്രഹാരാധന വ്യർത്ഥമാണ്.
ഇപ്പൊ ഒരു ഭക്തനെ എല്ലാവരെയും സമഭാവനയോടെ കാണണം, അല്ലെ? ഭഗവാനെ ഭഗവത് ചൈതന്യം അതല്ലെങ്കിൽ ഭഗവത് അംശമാണ് എല്ലാവരുടെ ഉള്ളിലുള്ള, നമ്മുടെ ഉള്ളിലുള്ള ജീവാത്മാവും അത് തന്നെയാണ് മറ്റൊരു ഉറുമ്പിന്റെയും. ചില പേരുണ്ട് അല്ലെ, വലിയ ഭക്തനാ പറയും, എന്നിട്ട് ക്ഷേത്രത്തിലൊക്കെ പോയി ഭഗവാനെയൊക്കെ തൊഴുത് വീണ് വണങ്ങി, അല്ലെ, നമസ്കരിച്ച് ഒക്കെ കീർത്തനൊക്കെ ജപിക്കും. പക്ഷെ പുറത്ത് കിടക്കുമ്പോ അവിടെ അടിച്ചു വാരുന്ന സ്വീപ്പറെ കണ്ടാല് ഗവനിക്കില്ല, മാറടോ എന്ന് പറയും, അല്ലെ? അതല്ല, ഭഗവാൻ അങ്ങനെയുള്ളവരെ അല്ല ഇഷ്ടം, അല്ലെ? സമഭാവന, ഉച്ചനീചത്വങ്ങളില്ലാതെ, വേർതിരിവില്ലാതെ എല്ലാവരെയും ആ ഭഗവത് അംശമായിട്ടുള്ള ആ രൂപത്തിൽ ദർശിക്കാൻ സാധിക്കാം. അങ്ങനെയുള്ളവരാണ്. അല്ലാത്തവരുടെ ഭക്തി, ഈ ആരാധന, അതൊക്കെ വ്യർത്ഥമായിരിക്കും എന്നാണ്. 12 മോഘാശാമോഘ കർമാണോ മോഘജ്ഞാനാ വിചേതസ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതി മോഹിനീം ശ്രിത. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദ്ദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. ഇങ്ങനെ അവര് തർക്കവിതർക്കങ്ങളായിട്ട് അങ്ങനെ കഴിഞ്ഞു കൂടും, അല്ലെ? ഈ ആസുരി സ്വഭാവികള് അല്ലെങ്കിൽ നിരീശ്വരവാദപരായ ആശയങ്ങള് കൊണ്ട് നടക്കുന്നവര്, അവരൊക്കെ എന്താ ഉണ്ടാവുക? അവര് ഈ വ്യാമോഹ അവസ്ഥയില് അവർക്ക് ഈ മനുഷ്യ ജന്മത്തിന്റെ മൂല്യം എന്താണെന്ന് അറിയുന്നില്ല, അല്ലെ? മനുഷ്യ ജന്മം എന്തിനു വേണ്ടിയുള്ളതാണ്? ആത്മസാക്ഷാത്കാരം, ഭഗവാനെ അറിയാനുള്ളതാണ്. ഈ ജനിമൃതി ചക്രത്തിൽ നിന്ന് മോചനത്തിനുള്ള വഴി നോക്കാനാണ്, അല്ലെ, മനുഷ്യ ശരീരം ലഭിച്ചിരിക്കുന്നത്. അവർക്ക് അതൊന്നും, മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഇല്ല. ഫലോദ്ദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം അവരുടെ പാഴായി പോവുകയാണ് ചെയ്യുക. അവരുടെ ഈ മനുഷ്യ ജന്മം തന്നെ വിഫലമാവുകയാണ് ചെയ്യുക, അല്ലെ? അവര് വാദപ്രതിവാദങ്ങൾ നടത്തിയിട്ട് ഈശ്വരനില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ നടക്കട്ടെ. കൃഷ്ണാവബോധം നേടി ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെട്ടവരെന്ന് ഭാവിക്കുന്ന പലർക്കും കൃഷ്ണനെ പരമസത്യമെന്ന് ഉൾക്കൊണ്ട് അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ചില പേര് ഭാവിക്കും, അല്ലെ, ഭക്തനാണ് എന്ന് ഭാവന ഉണ്ടാവും. അങ്ങനെയല്ല. ഒരു ഭക്തനാണെങ്കിൽ ഭഗവാന്റെ ഹിതകരമല്ലാത്ത യാതൊന്നും ചെയ്യില്ല. ഒരാളോടും വെറുപ്പും ഒരാളോടും പ്രത്യേക ഇഷ്ടോ ഒന്നും ഉണ്ടാവില്ല. ഒന്നിനോട് ആസക്തി ഉണ്ടാവില്ല. കാമം, ക്രോധം, ലോഭം, അസൂയ, അഹങ്കാരം ഒന്നും ഉണ്ടാവില്ല, അല്ലെ, ഭക്തന്. അല്ലാതെ ഭക്തനാന്ന് ഭാവിച്ചത് കൊണ്ട് കാര്യമില്ല. ഫലമുദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുകയും ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ആശിക്കുകയും ചെയ്യുന്നവർക്കും പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ അവഗണിക്കുകയാൽ തോൽവിക്കേ വഴിയുള്ളൂ. ഇപ്പൊ ഫലോദ്ദിഷ്ട കർമ്മം ചെയ്യുന്നവർക്ക് ഭഗവാനെ കിട്ടില്ല, അല്ലെ? ഇപ്പോ ഫലോദ്ദിഷ്ട കർമ്മം ചെയ്തിട്ട് ഭൗതികത്തിൽ നിന്ന് മുക്തി നേടണം എന്ന് വെച്ചാൽ നടക്കില്ല, അല്ലെ? അവർക്ക് ഭഗവാനെ അവഗണിക്കാനേ തോന്നുള്ളൂ. അവർക്ക് മോക്ഷം, മേൽഗതി ഉണ്ടാവില്ല. ഭൗതിക ദേഹത്തിൽ നിന്നും മുക്തനായാൽ പിന്നെ താനും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്നും കൃഷ്ണനുമായി ഈ വിധത്തിൽ ഐക്യം പ്രാപിക്കാമെന്ന് തെറ്റിദ്ധരിച്ച് ചെയ്യുന്ന ശ്രമം വ്യാമോഹത്തിൽ തന്നെ അവസാനിക്കാനേ ഇടയുള്ളൂ. ഇപ്പൊ ഈ മരണശേഷം ഇനിയിപ്പോ അവര് ചില പേര് വിചാരിക്കുകയാണ് വെക്കുക, ഇപ്പൊ ഭൗതിക ദേഹത്തിൽ നിന്ന് മുക്തനായി കഴിഞ്ഞാല് ഈ ജീവനും ഭഗവാനും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല എന്ന്. അത് ഭഗവാൻ, ആ ജീവൻ ഉണ്ടല്ലോ, ജീവാത്മാവ് ഭഗവാനുമായിട്ട് ഐക്യം പ്രാപിക്കും എന്ന് തെറ്റിദ്ധരിച്ചിട്ട് ചിലവര്, ഭക്തനാണെന്ന് നടിക്കുന്ന ചിലവര്, അങ്ങനെ അത് വ്യാമോഹമായിരിക്കുക തന്നെ ഉള്ളൂ. അതല്ല സംഭവിക്കണേ, അല്ലെ? നമ്മൾക്ക് ഒരിക്കലും ഭഗവാനോട് ഒന്നിക്കാൻ പറ്റില്ല. ഭഗവാന്റെ ദാസ്യമാണ് നമ്മുടെ മൂലസ്വരൂപം. അതെന്നും ഇവിടെയാണെങ്കിലും അത് ഗോലോക വൃന്ദാവനത്തിൽ എത്തിയാലും എപ്പോഴും നമ്മൾ ഭഗവാൻ ദാസരാണ്, ഭഗവാൻ മാസ്റ്ററാണ്, നമ്മൾ സെർവന്റ് ആണ്, അല്ലെ? കൃഷ്ണന്റെ ശരീരം ഭൗതികമാണെന്ന് കരുതുന്നവരെ ബഹിഷ്കരിക്കണം. അവരുടെ മുഖത്ത് നോക്കാൻ ഇടയായാൽ ഉടനെ തന്നെ ദോഷവിമുക്തിക്കായി ഗംഗയിൽ സ്നാനം ചെയ്യുകയും വേണം. ഇപ്പൊ ഭഗവാനെ കുറിച്ച് മോശമായി സംസാരിക്കുന്നവരുടെ അടുത്ത് നമ്മൾ പോകേണ്ടതില്ല, അല്ലെ? ദുർജന സംസർഗം ഒഴിവാക്കുക എന്നുള്ളതാണ് ഇവിടെ പറയണത്. 13 മഹാത്മാനസ്തു മാം പാർത്ഥ ദേവീം പ്രകൃതിമാശ്രിത ഭജന്ത്യനന്യ മനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അപ്പൊ അല്ലയോ പാർത്ഥ,
വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. പറയാണ്, ഈ വ്യാമോഹം ബാധിക്കാത്ത കൂട്ടരുണ്ടല്ലോ, അവര് വിശിഷ്ടാത്മാക്കളാണ്. അവര് ദൈവിക പ്രകൃതിയാലെ സുരക്ഷിതരാണ്, അല്ലെ? ദൈവിക സമ്പത്തുള്ളവര് ആണ് അവര്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് എന്ന് ഭഗവാനെ കുറിച്ച് അവർക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതുകൊണ്ട് അവരെപ്പോഴും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ മുഴുകും എന്ന്. അനന്യഭക്തി എന്നൊക്കെ പറയും, അല്ലേ? ഇപ്പൊ ഭഗവാൻ കൃഷ്ണനാണ് സുപ്രീം ലോർഡ് ഹെഡ് എന്ന് അറിഞ്ഞിട്ട് ഭഗവാനായിക്കൊണ്ട് ഭക്തിയുത സേവനം ചെയ്യാം. ഇപ്പൊ ഒരു മഹാത്മാവിന് കൃഷ്ണനിലൊഴികെ മറ്റേത് വിഷയത്തിലും താല്പര്യം ഉണ്ടാവില്ല. ഭഗവാൻ കൃഷ്ണന് സ്വയം സമർപ്പിക്കുന്ന ഒരാൾ തൽക്ഷണം തന്നെ ഭൗതിക പ്രകൃതിയുടെ അധികാര പരിധിക്ക് അതീതനാവും. എന്ന് പറഞ്ഞാല് ഇപ്പൊ ഭഗവാന് ശരണാഗതി ചെയ്തു, ഇനി എനിക്ക് ഭഗവാനല്ലാതെ മറ്റൊന്നുമില്ല, അനന്യഭക്തി. ആ അനന്യഭക്തിയിൽ വന്ന ആള് ഈ മെറ്റീരിയൽ പ്ലാറ്റ്ഫോമിന്ന് മുകളില് ആ പരിധിയുടെ അപ്പുറത്തേക്ക് പോയി. അയാള് ഇപ്പൊ എവിടെയുള്ളത്? സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിലാണ് പിന്നെ പ്രവൃത്തിയെല്ലാം ചെയ്യുക. ഭൗതിക പ്രകൃതിയുടെ അധീനതയിൽ നിന്ന് മുക്തി നേടിയ ഉടനെ തടസ്ഥ ശക്തി എന്ന നിലയിൽ ജീവാത്മാവ് ആധ്യാത്മിക പ്രകൃതിയുടെ സംരക്ഷണത്തിൽ എത്തിച്ചേരുന്നു. ആധ്യാത്മിക പ്രകൃതി എന്ന് പറഞ്ഞാൽ ഇന്റേണൽ പൊട്ടൻസിയാണ് ഭഗവാന്റെ. ആ ഇന്റേണൽ പൊട്ടൻസിയിലേക്ക് ഈ തടസ്ഥ ശക്തിയിലുള്ള ജീവാത്മാവായ നമ്മള് ഭക്തി സേവനത്തിൽ മുഴുകുമ്പോ, നമ്മൾ ഭഗവാനിൽ ശരണാഗതി അടയുമ്പോ നമ്മൾ ആ പ്ലാറ്റ്ഫോമിലേക്ക് മാറും. ഒരു മഹാത്മാവിന് കൃഷ്ണനിലൊഴികെ മറ്റേതു വിഷയത്തിലും താല്പര്യമുണ്ടാവില്ല. കൃഷ്ണനാണ് ആദിപുരുഷനെന്നും സർവകാരണങ്ങൾക്കും കാരണമെന്നും അദ്ദേഹത്തിന് അറിയാം. ദിവ്യശക്തിയിലാണ് പിന്നെ ആ ഒരു ഭക്തൻ സ്ഥിതി ചെയ്യുന്നത്, ഭൗതികതയിലല്ല എന്നാണ് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രത നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്താ ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അപ്പൊ ആ ശുദ്ധ ഭക്തരുടെ കാര്യമാണ് ഇത്. പ്രധാനപ്പെട്ട ശ്ലോകം പഠിക്കാൻ പറ്റുന്നവര് പഠിക്കുക. എപ്പോഴും എല്ലായ്പ്പോഴും ഭഗവാന്റെ കീർത്തികൾ ആലപിക്കുക, നിശ്ചയദാർഢ്യത്തോടെ ആ ഭഗവത് സേവന നിരതനാവുക, ഭഗവാന്റെ മുമ്പില് ഭഗവാന് വേണ്ടി പ്രയത്നിക്കുക, ഭഗവാന്റെ മുമ്പിൽ പ്രണമിക്കുക. അങ്ങനെ ഈ മഹാത്മാക്കള് നിരന്തരം ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കും. അങ്ങനെയുള്ളവര് ഏത് ലെവലിലാണ്? അവര് സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിൽ എത്തിക്കഴിഞ്ഞു, അല്ലെ? അവര് ഈ ഭൗതികതയ്ക്കൊക്കെ അതീതരായി, അങ്ങനെയുള്ള ആ ആത്മീയ ചൈതന്യമുള്ളവരായി മാറി. അവർക്ക് പിന്നെ വേറെ ഒന്നുമില്ല. അനന്യഭക്തര് എന്നൊക്കെ പറയൂ, അല്ലെ? അനന്യഭക്തി എന്നൊക്കെയാണ് അതിന് പറയാ. ഹരേ കൃഷ്ണ. അപ്പോ പരാപരാത്മൻ ഭക്തിയഭിഗമ്യൻ ഭവാനയാർ കാൺമു ചരാചര പ്രേമാഞ്ജനമെഴുതിയ ചക്ഷുസില്ലാഞ്ഞാൽ എന്നൊരു വരിയുണ്ട്, അല്ലെ? അപ്പൊ ആ ഭക്തി അഭിഗമ്യനായിട്ടുള്ള ആ ഭഗവാനെ നമുക്ക് ശരിയായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ചരാചര പ്രേമാഞ്ജനം എഴുതിയ ചക്ഷുസ് വേണം, അല്ലെ? ആ പ്രേമഭക്തിയാകുന്ന ആ കൺമഷി അഞ്ജനം കണ്ണിൽ എഴുതിയിട്ട് നോക്കണം. അപ്പോഴേ നമുക്ക് ആ ഭഗവാന്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ, അല്ലെ? അങ്ങനെയുള്ള ഒരു ഭക്തൻ സതതം കീർത്തയന്തോ മാം, അല്ലെ? യദന്തശ്ച ദൃഢവ്രത നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്തോ ഉപാസതേ. എത്ര ചെറിയ സിമ്പിൾ കാര്യം വേണ്ടു, അല്ലെ? കുറെ പണച്ചെലവോ കുറെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനോ ഒന്നും വേണ്ട, അല്ലെ? ഭഗവാനെ പ്രാർത്ഥിക്കുക. ബാക്ക് പെയിൻ ഇല്ലെങ്കിൽ ഭഗവാനെ നമസ്കരിക്കാം നമുക്ക്, അല്ലെ? ഒരു ചെലവും ഇല്ല. അങ്ങനെ എപ്പോഴും ഭഗവത് സേവന നിരതരാവുക. അതിനെന്ത് വേണം? പ്രേമഭക്തിയിലേക്ക് ഉയരണം നമ്മള്. ഈ ഭൗതികതയിൽ നിന്നൊക്കെ നമ്മൾ അതീതരാവണം, അല്ലെ? ദ്വന്ദ്വാതീതരാവണം, ഗുണാതീതരാവണം, പിന്നെയോ പിന്നെ മായാതീതരും ആവണം. അപ്പോഴാണ് നമ്മൾ ഈ സ്റ്റേജിലേക്ക് വരിക. ഹരേ കൃഷ്ണ. ജ്ഞാനയജ്ഞേന ചാപ്യന്യേ യജന്തോ മാമുപാസതേ.
ഏകത്വേന പൃഥക്ത്വേന ബഹുധാ വിശ്വതോ മുഖം. കുറച്ചു സമയം കൂടി എടുത്തോട്ടെ, കുഴപ്പമുണ്ടോ? ഇല്ല മാതാജി, എടുത്തോളൂ. ആ, ഇത് നമ്മള് തുടങ്ങാൻ നേരം വൈകി. കുഴപ്പമില്ല മാതാജി. 2 ശ്ലോകം കൂടി നമുക്ക് ആയിട്ട് നിർത്താം. അപ്പൊ തുടങ്ങാൻ ലേറ്റ് ആയതുകൊണ്ടാ. ഹരേ കൃഷ്ണ. ജ്ഞാനാർജനം കൊണ്ട് യജ്ഞം ചെയ്യുന്ന മറ്റു ചിലർ സർവേശ്വരനെ അദ്വിതീയനായും ബഹുരൂപനായും വിശ്വതോമുഖനായും ആരാധിക്കുന്നു. ഇപ്പൊ ജ്ഞാനം ആർജിച്ചു കഴിഞ്ഞിട്ട് അവര് എല്ലാ കർമ്മവും യജ്ഞമായിട്ടാ പിന്നെ അവര് ചെയ്യാ. ഇപ്പം നമ്മൾ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുന്നുണ്ട്, മക്കളെ വളർത്തുന്നുണ്ട്. ഇതൊക്കെയും ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് ചെയ്യുമ്പോൾ അതൊരു യജ്ഞമായി മാറുകയാണ്. അല്ലാതെ ഈ അഗ്നികുണ്ഡത്തിൽ നെയ്യ് കോരി ഒഴിക്കൽ മാത്രമല്ല യജ്ഞം. ഇപ്പൊ ജ്ഞാനാർജനം, ജ്ഞാനം സമ്പാദിച്ച് യജ്ഞം ചെയ്യുന്ന അല്ലെങ്കിൽ സ്വധർമ്മം ചെയ്യുന്ന അവര് സർവേശ്വരനെ അദ്വിതീയനായിട്ട് ബഹുരൂപനായിട്ട് വിശ്വതോമുഖനായിട്ട് ഒക്കെ പലതരത്തിൽ ആരാധിക്കും. ജ്ഞാനയോഗികള് അല്ലെ, ഭക്തിയോഗി അതിലും എന്താ പറയാ ശ്രേഷ്ഠതമമായിട്ടുള്ള അവസ്ഥയിലെത്തിയ ആളാണ് ഭക്തിയോഗി. ഇതിപ്പോ ജ്ഞാനം ആർജിച്ചിട്ട് മാത്രം ജ്ഞാനയോഗിയുടെ കാര്യം. പല വിധത്തിലും കൃഷ്ണനെ ആരാധിക്കുന്ന മറ്റു ചിലരുണ്ട്. ഇവരിൽ ചിലരാണ് ആർത്തൻ, ദരിദ്രൻ, ജ്ഞാനി, ജിജ്ഞാസു എന്നിവർ. താനും ഭഗവാനും ഭിന്നരല്ലെന്ന ബോധത്തോടെ ആത്മാരാധന ചെയ്യുന്നവർ. ജ്ഞാനയോഗി ഭഗവാനിൽ ലയിക്കാനാണ് അവർക്ക് ഇഷ്ടം. ബ്രഹ്മജ്യോതിസിൽ ലയിക്കണമെന്നാണ് അവരുടെ ആഗ്രഹം. ജ്ഞാനയോഗികള് അവര് അവിടെ ചെന്നാൽ അവർക്ക് ഫുൾ സ്റ്റോപ്പാ. പക്ഷേ ഭക്തന് ഭക്തിയോഗി എന്ന് പറഞ്ഞ ആ ഭക്തന് അവിടുന്ന് സാഹസികമായിട്ടുള്ള ആ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങണേ ഉള്ളൂ. അവര് പിന്നെയും മുന്നോട്ട് പോകണം. അവർക്ക് ഒരു ഭക്തന് മുന്നോട്ട് പോയിട്ട് പിന്നെ ഭക്തിയുത സേവനത്തിലൂടെ അവര് ഭഗവത് പദപ്രാപ്തിയാണ്. ഈ ജ്ഞാനയോഗികളെ ബ്രഹ്മജ്യോതിസിൽ ലയിക്കുമ്പോൾ അവർക്ക് പിന്നെ വ്യക്തിത്വം ഇല്ലാതായി. അവർക്ക് ഭഗവത് സേവനമൊന്നും പിന്നെ പറഞ്ഞിട്ടേ ഇല്ല, പറ്റൂല അല്ലെ. നേരെ മറിച്ച് ഭക്തൻ അങ്ങനെയല്ല ആഗ്രഹിക്കണത്. എവിടെയും ലയിക്കാനൊന്നും ഭക്തൻ ആഗ്രഹിക്കണില്ല. ഭക്തന് പിന്നെയും മുന്നോട്ട് പോകണം. ഭക്തിയുത സേവനം ഇവിടെയാണെങ്കിലും അതല്ലെങ്കിൽ ധാമത്തിലാണെങ്കിലും എവിടെയും ഭഗവാനും താനും ഭിന്നരല്ലെന്ന ബോധത്തോടെ ആത്മാരാധന ചെയ്യുന്നവരാണ് ജ്ഞാനയോഗികള്. ഭഗവാനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ വിഭാവനം ചെയ്ത് അതിനെ ആരാധിക്കുന്നവര് അവര് വ്യക്തിഗത ആരാധകര്. ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവരും യോഗികളാണ് അവര്. അഹം ക്രതുരഹം യജ്ഞ സ്വധാഹമഹമൗഷധം മന്ത്രോഹമഹമേവാജ്യമഹമഗ്നിരഹം ഹുതം. ക്രിയയും യജ്ഞവും ഞാനാകുന്നു. പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യവും ഔഷധവും അഭൗതിക മന്ത്രങ്ങളും ഞാനത്രേ. അഗ്നിയും അതിൽ ഹോമിച്ചവയും നെയ്യും ഞാൻ തന്നെ. എല്ലാം ഭഗവാനാണ് എന്ന് പറഞ്ഞാൽ മതി. ഓരോന്നോരോന്ന് എടുത്തു പറഞ്ഞിരിക്കണു ഇവിടെ. ഇപ്പൊ ആ യജ്ഞം ചെയ്യുമ്പോഴല്ല ആ ക്രിയ, ആ യജ്ഞം എല്ലാം ഭഗവാനാണ്. പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യം, ഔഷധം, അഭൗതിക മന്ത്രങ്ങള് എല്ലാം ഭഗവാനാണ്. അഗ്നി, അതിൽ ഹോമിച്ച നെയ്യ് എല്ലാം ഭഗവാനാണ് എന്ന് പറയാണ്. വേദങ്ങൾ കർമ്മകാണ്ഡത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ യജ്ഞങ്ങളും കൃഷ്ണനാകുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുന്നവർ വേദോക്ത യജ്ഞങ്ങളെല്ലാം തന്നെ അനുഷ്ഠിച്ചവരാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ യജ്ഞം അനുഷ്ഠിക്കുന്നവരെക്കാളും ഉന്നതിയിലുള്ളത് ആരാണ്? കൃഷ്ണാവബോധത്തില് ഭഗവത് സേവന നിരതരാവണവര്. അവര് ഇവര് വേദങ്ങളിലെ കർമ്മകാണ്ഡത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന യജ്ഞങ്ങള് അതെല്ലാം ഭഗവാൻ തന്നെയാണ് അവർക്ക്. പക്ഷെ ഒരു കൃഷ്ണാവബോധമാർന്ന ഭക്തനോ ഇതൊന്നും ചെയ്യേണ്ടതില്ല. ഭക്തിപൂർവം ഭഗവാനെ സേവിക്ക, അത് മാത്രം ചെയ്താൽ ഇതിന്റെ എല്ലാം ഫലം ഒരു ഭക്തന് ലഭ്യമാവും. 17 പിതാഹമസ്യ ജഗതോ മാതാ ദാതാ പിതാമഹ വേദ്യം പവിത്രമോങ്കാര ഋക്സാമയജുരേവച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക്ക് സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ. ഭഗവാൻ പറഞ്ഞു തരാം. ഭഗവാനെ കുറിച്ച് കൂടുതൽ കേട്ടാല് ഭഗവാനെ കുറിച്ച് കൂടുതൽ നമ്മൾ ബോധവാനാവും എന്ന് പറഞ്ഞു. അതിനുവേണ്ടി ഭഗവാൻ പറഞ്ഞു തരികയാണ്. ഓരോ അധ്യായത്തിലും പറഞ്ഞു അല്ലേ, വെള്ളത്തിന്റെ രുചി ഞാനാണ്, സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം ഞാനാണ് അല്ലെ, തേജസ്വികളുടെ തേജസ് ഞാനാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഇവിടെ പറയാണ്, ഈ ലോകത്തിന്റെ അച്ഛനും അമ്മയും രക്ഷകനും പിതാമഹനും എല്ലാം ഭഗവാനാണ്.
അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക്ക് സാമ യജുർവേദങ്ങളും എല്ലാം ഭഗവാനാണ്. സകല ചരാചരങ്ങളും അടങ്ങിയ പ്രത്യക്ഷ പ്രപഞ്ചം മുഴുവൻ കൃഷ്ണന്റെ ശക്തികളുടെ വിവിധ പ്രവർത്തനങ്ങളാണ്. അച്ഛൻ, അമ്മ എന്നീ നിലകളിൽ പ്രത്യക്ഷപ്പെടുന്ന ജീവാത്മാക്കളെല്ലാം കൃഷ്ണനല്ലാതെ മറ്റാരുമല്ല. വേദങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിജ്ഞാനം കൃഷ്ണാവബോധത്തിലേക്കുള്ള ആദ്യത്തെ കാൽവെപ്പ് മാത്രമേ ആകുന്നുള്ളൂ. ഇപ്പോ സകല ചരാചരങ്ങളും അടങ്ങുന്ന ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിലുള്ള എല്ലാ ശക്തികളും ഭഗവാന്റെ വിവിധ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. അച്ഛനാണ്, അമ്മയാണ്, പിതാമഹനാണ്, എല്ലാം ഭഗവാൻ തന്നെയാണ്. ഇപ്പൊ വേദങ്ങളിലെ അറിവ് ഭഗവാനാണ് അല്ലെ. കൃഷ്ണാവബോധ തലത്തിലേക്കുള്ള ആദ്യത്തെ ആ വിജ്ഞാനമൊക്കെ നേടുന്നുണ്ട് നമ്മള് അല്ലെ, വേദം പഠിക്കുന്നുണ്ട്. അതൊക്കെ കൃഷ്ണാവബോധത്തിലേക്കുള്ള വെറും ഒരു എൻട്രി മാത്രമേ ആവണുള്ളൂ. കൃഷ്ണാവബോധത്തിലെത്തി ഭഗവത് സേവന നിരതനാവുന്നവരെ ടോപ്പ് മോസ്റ്റ് ലെവലിലുള്ള ആൾക്കാരാണ്. മറ്റുള്ളവരൊക്കെ അതിലും താഴെ വരുള്ളൂ അല്ലെ. ബ്രാഹ്മണനേക്കാൾ ഉന്നതര് വൈഷ്ണവര് എന്ന് പറയുന്നുണ്ട് അല്ലെ. 18 ഗതിർഭർത്ത പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃത്ത് പ്രഭവ പ്രളയസ്ഥാനം നിധാനം ബീജം അവ്യയം. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. പറയാണ്, എല്ലാത്തിന്റെയും ലക്ഷ്യം ഭഗവാനാണ്. ഭരണകർത്താവ് ഭഗവാനാണ്. പ്രഭു, സാക്ഷി, വാസസ്ഥാനം, ആശ്രയം, ഉറ്റമിത്രം എല്ലാം ഭഗവാൻ തന്നെയാണ്. സൃഷ്ടി, സംഹാരം എല്ലാത്തിന്റെയും അടിസ്ഥാനം ഭഗവാനാണ്. എല്ലാത്തിന്റെയും ശാശ്വതമായ ബീജം ഭഗവാനാണ് അല്ലേ. ഇനി ഒന്നും എടുത്തു പറയണ്ടേ, എല്ലാം ഭഗവാനാണ് നമ്മൾ അറിയണം. ദേവന്മാരെ പ്രാപ്യസ്ഥാനങ്ങളാക്കുന്നവരും ഒട്ടേറെയുണ്ട്. അതത് ദേവന്മാർക്ക് അനുയോജ്യങ്ങളായ പൂജാവിധികൾ സനിഷ്കർഷം അനുഷ്ഠിച്ച് ആ ഭക്തന്മാർ ചന്ദ്രലോകം, സൂര്യലോകം, ഇന്ദ്രലോകം, മഹർലോകം മുതലായ വെവ്വേറെ ലോകങ്ങളിൽ എത്തിച്ചേരുന്നു. അപ്പൊ അന്യദേവന്മാരെ ആരാധിക്കുന്നവര് അല്ലെ, അവരെ പ്രാപ്യസ്ഥാനം, ഇതാണ് എന്റെ പ്രാപ്യസ്ഥാനം എന്ന് കരുതി ആരാധന ചെയ്യുന്നവരുണ്ട് അല്ലെ. അവര് അതത് ദേവന്മാർക്ക് അനുയോജ്യമായിട്ടുള്ള പൂജാവിധികളൊക്കെ നിഷ്കർഷയോടെ അനുഷ്ഠിക്കും. എന്നിട്ടോ അവര് മരണശേഷം അവര് അതാത് ദേവന്മാരുടെ ലോകങ്ങളിലാണ് എത്തിച്ചേരുന്നത്. ഒരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് എലിവേറ്റർ ഉപയോഗിച്ച് ഞൊടിയിടയിൽ എത്താമെന്നിരിക്കെ എന്തിന് കോണിപ്പടികൾ ഓരോന്നായി ചവിട്ടിക്കയറണം അല്ലെ. അപ്പൊ നമ്മള് ഭക്തിയോഗം ഈസി പ്രോസസ്സാണ്, എന്നാ ഭഗവത് പ്രാപ്തിയാണ് അതിന്റെ റിസൾട്ട് എന്നിരിക്കെ നമ്മൾ എന്തിനാ അല്ലെ 100 സ്റ്റെപ്പ് ഇങ്ങനെ ചവിട്ടി കയറണ നേരം നമ്മൾക്ക് ലിഫ്റ്റിൽ പോയിക്കൂടെ അല്ലെ. അതല്ലേ എളുപ്പം. സൃഷ്ടിയുടെ ആദിമ ഉത്പത്തി സ്ഥാനവും പ്രളയത്തിന് ശേഷമുള്ള ആത്യന്തിക വിശ്രമവും കൃഷ്ണനിൽ തന്നെ. ഇത് നമ്മൾ അറിയാം അല്ലെ. എല്ലാത്തിന്റെയും ആദിമ ഉത്പത്തി സ്ഥാനം ഭഗവാനാണ്. പ്രളയത്തിന് ശേഷമുള്ള വിശ്രമസ്ഥാനോ അതും ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. നമുക്ക് ഇവിടെ നിർത്താം അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. കുറച്ച് ലേറ്റ് ആയി ഇന്ന്, കയറാൻ വൈകിയതുകൊണ്ടേ. ഹരേ കൃഷ്ണ. വീഡിയോ ഉണ്ടായിരുന്നില്ല അല്ലെ ഇന്ന്. ഹരേ കൃഷ്ണ. അത് ഓൺ ചെയ്തില്ല. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കും. ചോദ്യോത്തരം നോക്കാൻ സമയമുണ്ടോ? എഴുതിയവരൊന്ന് വായിക്കോ. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ശ്ലോകത്തിൽ ഇതം ജ്ഞാനം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇതം ജ്ഞാനം ഭക്തിയുത സേവനത്തെയാണ് ഉദ്ദേശിക്കുന്നത്. മാതാജി ഈ അറിവ് എന്നാണ്. ഈ അറിവ് എന്നാണ് ഇതം ജ്ഞാനം എന്നുള്ളതുകൊണ്ട്. അത് ഏതറിവാണെന്നാണ് മാതാജി പറഞ്ഞത്. ഈ അറിവ് എന്നാണ് ഇതം ജ്ഞാനം.
എന്നുള്ളതിന്റെ അത് വാക്കാർത്ഥം. വാക്കർത്ഥമല്ലേ ഇത് ഉദ്ദേശിക്കുന്നത് ഇതം എന്നാ? ജ്ഞാനം എന്തുകൊണ്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നാ? ഉദ്ദേശിക്കുന്നത് എന്നാണ്. ഇത് ഇതം ഭക്തിയുടെ ജ്ഞാനം സേവനമല്ലേ? എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അപ്പോ എന്താണ് ചോദിച്ചോണ്ട് ഉദ്ദേശിക്കുന്നത്? എന്നതുകൊണ്ട് ശുദ്ധമായ ഭക്തിയുടെ സേവനത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പറയാം. വാക്കർത്ഥം മാത്രം ചോദിക്കുമ്പോ ഈ ഈ അറിവ്. അറിവ് എന്ന് ഈ പറയാം. അറിവ്. ഇതിപ്പോ അങ്ങനെയല്ല ഉദ്ദേശമാണ് ക്വസ്റ്റ്യൻ. ഒന്നാമത്തെ ശ്ലോകത്തിൽ ഇതം ജ്ഞാനം എന്നതുകൊണ്ട് എന്താണ് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഉദ്ദേശിക്കുന്നതെന്ന്? അപ്പൊ ഭക്തിയുടെ സേവനം എന്നതുകൊണ്ട് സേവനത്തെയാണ് അതെ. ഉദ്ദേശിക്കുന്നത്. അതെ. അടുത്തത് സംശയം. ഭക്തിയുത സേവനത്തിന്റെ പ്രത്യേകതകൾ എന്തെല്ലാം എന്നാണ് ശ്ലോകം 2 ഭഗവാൻ പറയുന്നത്. ആ. നേരിട്ട് ആത്മസാക്ഷാത്കാരം ആത്മസാക്ഷാത്കാരം. ലഭിക്കുന്നു, ധർമ്മത്തിന്റെ പരിപൂർണത ലഭ്യമാകുന്നു, ശാശ്വതവും സന്തോഷപൂർണവുമാകുന്നു. ഇത് മതിയാവോ മാതാജി? അതീതനായിരിക്കും, ആത്മസാക്ഷാത്കാരം, ശാശ്വതമായ സന്തോഷം. 3 ഒന്നുകൂടി വായിക്കൂ. ധർമ്മത്തിന്റെ പരിപൂർണത, നേരിട്ട് സന്തോഷം ആത്മസാക്ഷാത്കാരം നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ കൂടെയും ചെയ്യാവുന്നതുമാണ്. അതെ. അതെ. അടുത്തത് ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്ത് സംഭവിക്കും? ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാനാവില്ല. അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അതെ. അല്പം എന്നാൽ എന്താണ് അർത്ഥം? പ്രളയം. കൽപ്പം എന്നാൽ എന്താണ് അർത്ഥം? ആ. ഭഗവാനിൽ നിന്ന് ആരംഭിച്ച ശക്തി അദ്ദേഹത്തിൽ തന്നെ പ്രാപിക്കുന്നു. അങ്ങനെ മതിയാവൂ? പോരാ? അങ്ങനെ ബ്രഹ്മാവിന്റെ മൃത്യു എന്നല്ലേ പറയാ കൽപ്പം. ആ ഒരു കൽപ്പം എന്നാൽ കൽപ്പം എന്താണ്? ആയുസാണ്, ആയുർദൈർഘ്യാണ് ഒരു കൽപ്പം. ബ്രഹ്മാവിന്റെ. ബ്രഹ്മാവിന്റെ ഒരു ദിവസം അല്ലേ കൽപ്പം? ഒരു കൽപ്പ ഒരു അവസാനത്തിൽ ദിവസമല്ലേ കൽപ്പം? ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തെ കൽപ്പം എന്ന് പറയുന്നു. അതല്ലേ? അങ്ങനെയാ പുസ്തകത്തില്. എന്താണ് കൽപ്പം എന്നല്ലേ ചോദിച്ചത്? അതെ അതെ. അതെ. ആ. ബ്രഹ്മാവിന്റെ ഒരു ദിവസം. ആ. അങ്ങനെ മതി. കൽപ്പം എന്നാൽ എന്താണ് അർത്ഥം? ഏതാ? അങ്ങനെയാ ചോദിച്ചേക്കുന്നത്. അതാ കൽപ്പം ചോദിച്ചത്. എന്നാൽ എന്താണ് അർത്ഥം? അർത്ഥമാക്കുന്നത് എന്നാണ് ചോദ്യം. അതിനെന്താ എഴുതുക? ഞാനിങ്ങനെ എഴുതി മാതാജി, ഭഗവാനിൽ നിന്ന് ആരംഭിച്ച ശക്തി അദ്ദേഹത്തിൽ തന്നെ ലയിക്കുന്നു, അതെ. പ്രാപിക്കും. ഒരു കൽപ്പം കൽപ്പം എന്ന് പറഞ്ഞാൽ പ്രഭവം തൊട്ട് പ്രളയം വരെയുള്ള സമയമാണല്ലോ ഒരു കൽപ്പം. ആ. അതെ. അങ്ങനെ എഴുതിയാലും ശരിയാണ്. പ്രളയം തൊട്ട് പ്രഭവം തൊട്ട് പ്രളയം വരെ. അത് ഇത് ഈ സെന്റൻസ് എഴുതാം. അത് ബ്രഹ്മാവിന്റെ ഒരു പകലാണ് എഴുതാം. ബ്രഹ്മാവ് ഉറങ്ങുമ്പോഴല്ലേ പ്രളയം? അതെ. ആണ്. അപ്പൊ ബ്രഹ്മാവിന്റെ ഒരു പകലുമാണ് അത് അത് 2 സെന്റൻസ് എഴുതാം. ഒരു ദിവസം, ഒരു ഒരു ദിവസം പകൽ എന്നാണല്ലോ വരുമ്പോ ഒരു മാതാജി രാത്രിയും ഒരു പുസ്തകത്തില്. ദിവസവും വരുന്നില്ലേ? ഇല്ല, പകല് മാത്രം. ഒരു കൽപ്പം ഒരു എന്നാൽ പകൽ ബ്രഹ്മാവിന്റെ ഒരു കൽപ്പം എന്ന് പറഞ്ഞാൽ ദിവസം. പകലും രാത്രിയും കൂടെ വരുന്നില്ലേ മാതാജി? അതെ, അതാ, ഒരു അതെ. ദിവസം. അപ്പൊ ഒരു ദിവസം ഒന്ന് എഴുതണം. ആ, ഒരു ദിവസം എന്നാ പുസ്തകം. ബ്രഹ്മാവിന്റെ ആ. ഒരു ദിവസം. അതെ. ബ്രഹ്മാവിന്റെ ആയുഷ്. ബ്രഹ്മാവിന്റെ ആയുസ് എത്രയാണ്? ഒരു നൂറ്റാണ്ട് കാലം. അത് ബ്രഹ്മവർഷല്ലേ? ബ്രഹ്മവർഷം എന്ന് എഴുതണം. നമ്മുടെ സംവത്സരം നോക്കുകയാണെങ്കിൽ വലിയ കണക്കാവും. 430 കോടി സംവത്സരങ്ങൾ. അത് ഒരു ബ്രഹ്മവർഷം. ദിവസം അല്ലേ? ബ്രഹ്മാവിന്റെ ഒരു ദിവസം. അങ്ങനത്തെ 100 വർഷം. 100 വർഷം. ആ, അതാണ് ആയുസ്. ഒരു നൂറ്റാണ്ട് കാലം എന്ന് എഴുതിയാൽ മതിയോ? ബ്രഹ്മവർഷം എന്ന് എഴുതണം. ബ്രഹ്മവർഷം എന്ന് എഴുതാം അല്ലേ മാതാജി? 1 വർഷം. 100 ബ്രഹ്മവർഷം എന്ന് എഴുതണം. അല്ലാണ്ട് നമ്മുടെ സംവത്സരമായിട്ട് കൂട്ടാൻ പറ്റില്ലല്ലോ. വേദപഠനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ആരാണ്? കൃഷ്ണൻ. കൃഷ്ണൻ. ഭഗവാൻ
ആദ്യത്തെ ഭഗവാൻ. കാൽവരി മാത്രമേ അതെ. ആകുന്നു വേദപഠനം. അടുത്ത ഏതാ? രോഗം 23 പൂർവകം എന്ന് പറഞ്ഞതിന് പൊരുൾ എന്താണ്? ഇങ്ങനെ എഴുതിയില്ല. വിധി പ്രകാരമല്ലാതെ അതായിരിക്കാം. അതിന്റെ വിധി കാരണം പൊരുൾ വിധി എന്താണ്? പൂർവകം എന്ന പറഞ്ഞതിന്റെ പൊരുൾ എന്താണ്? വിധി പൂർവകം, വിധി പ്രകാരമല്ലാതെ. പൊരുളല്ലേ ചോദിച്ചേ? അപ്പം എത്രാമത്തെ ചോദ്യം? 7 ഏഴാമത്തെ ചോദ്യം. ശ്ലോകം 23. അവിധിപൂർവകം. വിധി പ്രകാരമല്ലാതെ. അങ്ങനെ മതിയല്ലോ. മാതാജി മാതാജി 6ാമത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞായിരുന്നോ? പറഞ്ഞു. വേദപഠനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ഭഗവാനാണ്. ഭഗവാൻ കൃഷ്ണൻ. 20 ശ്ലോകം 23 എടുത്തില്ലല്ലോ നമ്മള്. ഇല്ല, എടുത്തില്ല. നാളെ പാഠം എടുത്തില്ല മാതാജി. അതെ, നാളെ നോക്കാം കേട്ടോ. 5ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഒന്നുകൂടെ പറയണം. 5ാമത്തേന്റെ പറഞ്ഞു കൊടുക്കൂ. 100 ബ്രഹ്മവർഷം. 100 ബ്രഹ്മവർഷം. 7ാമത്തത് 7ാമത്തെ പറഞ്ഞില്ല. അത് നാളെ പ്രകാരമല്ലാതെ പാഠം ശ്ലോകം എടുത്തില്ല. നാളെ പറയാട്ടോ.